ഹരേ കൃഷ്ണ. ഹരേ മാർക്ക് ചെയ്തോ? മാർക്ക് എനിക്കിത് വിട്ടേക്കാമേ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗി ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമുക്ക് സദ്ഗോസ്വാമിമാർക്കൂടെ സമർപ്പണം ചെയ്യാം. നാനാശാസ്ത്രവിചാരണൈക നിപുണോ സദ്ധർമ്മ സംസ്ഥാപകോ ലോകാനാം ഹിതകാരിണോ ത്രിഭുവനേ ശരണ്യാകരോ. രാധാകൃഷ്ണ പദാരവിന്ദ ഭജനാനന്ദേന മത്താലികോ വന്ദേ രൂപ സനാതനോ രഘുയുഗോ ശ്രീജീവഗോപാലകോ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മള് ഭക്തിരസാമൃത സിന്ധുവില് ആദ്യത്തെ അധ്യായമായിരുന്നു. ആദ്യത്തെ അധ്യായം അതായത് സാമാന്യ ഭക്തിയാണ്. സാമാന്യ ഭക്തിയിൽ 2 വരുന്നുണ്ട്, അവതാരിക വരുന്നുണ്ട്, പിന്നെ അധ്യായം 1 വരുന്നുണ്ട്. അപ്പൊ അധ്യായം 1 നമ്മൾ ആദ്യം കണ്ടു അല്ലേ, ശുദ്ധ ഭക്തിയുത സേവനത്തിന്റെ 6 ലക്ഷണങ്ങൾ. 6 സവിശേഷതകൾ ഏതൊക്കെയാണ്? പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ, കേൾക്കുന്നുണ്ടോ? ശുദ്ധമായ ഭക്തി സേവനം എല്ലാ തരത്തിലുള്ള ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും ഉടൻ മോചനമരുളുന്നു. അത് അതിന്റെ എല്ലാ പേര് മംഗളങ്ങളെയും എന്താ? അതാണ് ക്ലേശാഗ്നി. ക്ലേശാഗ്നി, ശുഭദ, രണ്ടാമത്തെ ശുഭദ. മൂന്നാമത്തത് ആ. മോക്ഷ ലഘുതാകൃത്ത്. നാലാമത്തെ സുദുർലഭ. അഞ്ചാമത്തത് സാന്ദ്രാനന്ദ വിശേഷാത്മ. ആറാമത്തത് ശ്രീകൃഷ്ണാകർഷിണി. ഇതാണ് ശുദ്ധ ഭക്തി സേവനത്തിന്റെ 6 സവിശേഷത. ഇത് പ്രധാനമാണ് കേട്ടോ. അപ്പൊ എപ്പം ഈ ഒരു ശ്ലോകം പഠിച്ചാല് നമുക്ക് 6 പറയാൻ പറ്റും. ഇപ്പൊ സംസ്കൃതത്തിലും ഇത് മലയാളത്തിൽ എഴുതാൻ പറഞ്ഞ നമ്മളെ ബുക്കിൽ കൊടുത്തിട്ടിരിക്കുന്നത്. ഇപ്പൊ ബുക്കില് ഓർഡർ കുറച്ച് മാറിയിട്ടുണ്ട്, അത് നോട്ട് ചെയ്തിട്ടുണ്ടല്ലോ അല്ലെ. 5-മത്തെ ആണ് മോക്ഷ ലഘുത കൃത്ത്. ഈ ബുക്കിലെ 3-മത്തെയാണ് സാന്ദ്രാനന്ദ വിശേഷാത്മം. നോട്ട് ചെയ്തതാണ്. ഓക്കെ. അപ്പൊ നമ്മൾ ക്ലേശാഗ്നി കണ്ടു അല്ലെ. ഇപ്പൊ ക്ലേശാഗ്നി എല്ലാ ക്ലേശങ്ങളെയും കത്തിച്ചു കളയും. നമ്മളെ ക്ലേശങ്ങളുടെ കാരണം നമ്മൾ ചെയ്യുന്ന പാപകർമ്മങ്ങളാണ്. പാപകർമ്മങ്ങളുടെ കാരണം നമ്മളുടെ പാപകരമായിട്ടുള്ള ആഗ്രഹമാണ്. നമ്മളുടെ ആ ആഗ്രഹത്തിന് കാരണം
വിദ്യ അവിദ്യ, നമ്മുടെ അറിവില്ലായ്മ, അജ്ഞാനം അല്ലേ? അപ്പൊ ആ അജ്ഞാനം മാറിയാൽ നമ്മളുടെ ഈ ക്ലേശം മാറും. പിന്നെ ഈ പാപത്തിന് തന്നെ 4 കാര്യങ്ങൾ നമ്മൾ കണ്ടു അല്ലേ? 4 ഫലങ്ങൾ വരുന്നു. അതേതൊക്കെയാണ് പാപത്തിനകത്ത് വരുന്ന 4 കാര്യങ്ങള്? പ്രാരാബ്ധ, അപ്രാരാബ്ധ, കൂടം ആ, ബീജം കൂടം, ബീജം ബീജം കൂടം, ബീജം ബീജം. അല്ലേ? കൂടം, ബീജം, ഇത് 4ഉം അതൊരു സൈക്കിള് പോലെ ഇങ്ങനെ വരും. അപ്രാരാബ്ധ എന്താണ് ഒരു ശ്ലോകം ഉണ്ടല്ലോ, അപ്രാരാബ്ധ ഫലം പാവം കൂടം ബീജം ഫലോന്മുഖം ക്രമേണൈവ പ്രളീയതേ വിഷ്ണു ഭക്തിരതാത്മനം. അപ്പൊ വിഷ്ണു ഭക്തി കൊണ്ട് ഇതെല്ലാത്തിനെയും ഇല്ലാതാക്കാൻ സാധിക്കും അല്ലെ? പ്രാരാബ്ധ കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് പ്രാരാബ്ധ കർമ്മമാണ്. അതായത് നമ്മൾ ജനിക്കുന്ന ഏത് കുടുംബത്തിലാണ്, നമ്മളുടെ ബുദ്ധിശക്തി എത്രയാണ്, നമ്മളുടെ സൗന്ദര്യം, അതെല്ലാം നമ്മുടെ പ്രാരാബ്ധ കർമ്മം വെച്ചിട്ടാണ് നമുക്കിപ്പോ വരുന്നത്. അപ്രാരാബ്ധം എന്ന് പറഞ്ഞാൽ ഇനി വരാൻ ഉള്ളത്, ഇതുവരെ ഫലം വന്നിട്ടില്ല. അപ്പൊ അടുത്ത ജന്മത്തിലോ ഇനി വരുന്ന ഏതൊക്കെയോ ജന്മത്തിൽ വരാനുള്ള കർമ്മമാണ് അപ്രാരാബ്ധ കർമ്മം. പിന്നെ ഈ അപ്രാരാബ്ധം ആകുമ്പോൾ അതൊരു ഡേഞ്ചർ ആണല്ലേ, അപ്രാരാബ്ധ കർമ്മം നമുക്ക് കിടക്കുമ്പോൾ. കാരണം എന്താണ്? അത് നമുക്ക് പാപം ചെയ്യാനുള്ള പ്രവണത, ആ ഒരു വാസന നമുക്ക് കൂട്ടും. അപ്പൊ അത് കൂടമാവുകയും പിന്നെ ബീജമാവുകയും വീണ്ടും നമ്മൾ പാപം ചെയ്യുകയും ചെയ്യും. അപ്പൊ ആ ഒരു സൈക്കിൾ വരും. ആ സൈക്കിൾ മൊത്തത്തിൽ കട്ട് ചെയ്യാനായിട്ടാണ് നമ്മുടെ ഭക്തിയുത സേവനം. അപ്പൊ ഭഗവാന്റെ നാമം ജപിക്കുക, ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. അപ്പൊ ഈ ഭക്തിയുത സേവനം കൊണ്ട് മാത്രമേ നമുക്ക് ഈ ക്ലേശം ഇല്ലാതാക്കാൻ പറ്റൂ. അപ്പൊ ഇതുകൊണ്ട് നമുക്ക് ആ ക്ലേശങ്ങൾ ഇല്ലാതാവും. അപ്പൊ എന്താണ് അജ്ഞാനം ഇല്ലാതാക്കിയെന്ന് പറഞ്ഞാൽ നമ്മുടെ ജ്ഞാനം എന്തായിരിക്കണം? അവിദ്യ ഇല്ലാതാക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ അവിദ്യ ഇല്ലാതാക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് വിദ്യ കിട്ടുകയാണ്. എന്താണ് ആ വിദ്യ? എന്താണ്? എല്ലാ സൃഷ്ടിയിലും എല്ലാത്തിനും ഒരുപോലെ സ്നേഹിക്കാൻ പറ്റുന്ന കൃഷ്ണാവബോധം. അതായത് എല്ലാത്തിലും നമ്മൾ ഭഗവാൻ. ആരാണ്, നമ്മളും ഭഗവാൻ ആരാണ്, നമ്മളും ഭഗവാനുമായിട്ടുള്ള ബന്ധം എന്താണ് അല്ലെ? നമ്മൾ ഈ ഭൗതിക ലോകത്ത് എന്തുകൊണ്ട് വന്നു? അപ്പൊ ഈ ജ്ഞാനം നമുക്ക് കിട്ടുമ്പോൾ നമുക്ക് കുറെ കാര്യങ്ങൾ ക്ലിയർ ആവും. ഞാനപ്പോ ഇതൊന്നും ചെയ്യാൻ പാടില്ല അല്ലേ? നമ്മളിപ്പം ഈ ഭക്തിയുത സേവനത്തിൽ വന്നിട്ടുള്ള ആ റൂൾസ് ആൻഡ് റെഗുലേഷൻ പാലിക്കുന്നത് കൊണ്ട്, ഈ 4 യമനിയമങ്ങൾ പാലിക്കുന്നത് കൊണ്ട് തന്നെ എത്രയോ എത്രയോ പാപങ്ങൾ നമ്മൾ ചെയ്യുന്നതിൽ നിന്ന് മാറി നിൽക്കുന്നു അല്ലേ? സാധാരണ ആൾക്കാര് ഇതൊന്നും പാലിക്കാത്തത് കൊണ്ട് അവർ ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്ത് അത് പ്രാരാബ്ധം അപ്രാരാബ്ധം ഒക്കെ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അപ്രാരാബ്ധ കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് പാപകർമ്മങ്ങൾ കുറേ ചെയ്തു കൂട്ടുകയാണ്. പക്ഷെ നമ്മൾ ഈ ഒരു ജ്ഞാനം കിട്ടിയപ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറുമ്പോൾ നമ്മൾ ആ പാപം ചെയ്യുന്നില്ല. കൂടാതെ ഈ ഭക്തിയുത സേവനം ചെയ്യുന്നതിന്റെ മറ്റൊരു പ്രധാന എഫക്റ്റ് എന്താണ്? നമ്മളുടെ ആഗ്രഹത്തെ തന്നെ, പാപം ചെയ്യാനുള്ള ഉള്ളിലുള്ള ആഗ്രഹത്തെ തന്നെ കത്തിച്ചു കളയാൻ സാധിക്കുന്നതാണ് അല്ലേ? അപ്പൊ അതാണ് ക്ലേശാഗ്നി. പിന്നെ ഇതിന് ഒരു ഉദാഹരണം ക്ലേശാഗ്നിക്ക് പറയുന്നു. കാടിന്റെ മണ്ണിൽ ധാരാളം പാമ്പുകളുണ്ട് അല്ലേ? അപ്പൊ ആ പാമ്പുകൾ എന്ന് പറയുന്നത് നമ്മളുടെ അവിദ്യയാണ്. അതിനെ എങ്ങനെയാ കത്തിച്ചതെന്ന്, ഒരു തീ വന്നാൽ, കാട്ടുതീ വന്നാൽ ആ പാമ്പുകൾക്ക് ഒരു പഴുതുമില്ല രക്ഷപ്പെടാനായിട്ട്. എന്തായാലും അത് അഗ്നിയിൽ ചാമ്പലാകും. അതുപോലെ കൃഷ്ണാവബോധമാണ് ആ ജ്വലിക്കുന്ന തീ. ആ കൃഷ്ണാവബോധത്തിൽ നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അജ്ഞതയാകുന്ന പാമ്പുകളെ ഉടനടി കൊല്ലാൻ സാധിക്കും. ഇതാണ് അതിന് തന്നിരിക്കുന്ന ഉപമയായിട്ട് നമുക്ക് രൂപഗോസ്വാമി തന്നിരിക്കുന്നത്. അപ്പോൾ ക്ലേശാഗ്നി നമ്മൾ കണ്ടു. പിന്നെ അടുത്തത് നമ്മൾ എന്താ കണ്ടത്? ശുഭത അല്ലെ? ഈ ക്ലേശാഗ്നി ശുഭത ഏതിലാ വരുന്ന? സാധനാ ഭക്തിയിൽ വരുന്നതാണ് ക്ലേശാഗ്നി ശുഭത. അപ്പൊ ശുഭത എന്ന് പറഞ്ഞാൽ ശുദ്ധമായ ഭക്തി സേവനം എല്ലാ ശുഭങ്ങളുടെയും തുടക്കമാണ്. ഈ ശുഭത, എല്ലാ ശുഭങ്ങളും എന്ന് പറയുമ്പോൾ നമ്മൾ 4 കാര്യങ്ങൾ പറഞ്ഞു. അതെന്തൊക്കെയാണെന്ന് ഓർമ്മയുണ്ടോ? ശുഭത എല്ലാത്തിനോടും സമഭാവനയും സ്നേഹവും. എല്ലാത്തിനോടും നമുക്ക് സമഭാവനയും സ്നേഹവും ഉണ്ടാവും. പിന്നെ എല്ലാവരെയും ആ വ്യക്തിയോട് ആകർഷണം ആ വ്യക്തിയോട് ആകർഷണം ഉണ്ടാവും. എല്ലാവരും ആ വ്യക്തിയിൽ ആകർഷിക്കും. ദേവന്മാർ എല്ലാ ഗുണങ്ങളും ഉണ്ടാകും. നല്ല ഗുണങ്ങൾ അല്ലെ? ദേവന്മാരുടെ ഗുണങ്ങൾ, ആ നല്ല ഗുണങ്ങളെല്ലാം നമുക്ക് കിട്ടും. ആ പ്രദാനം ചെയ്യണം. പിന്നെ പരമമായിട്ടുള്ള ആനന്ദം
ലഭിക്കുന്നു. അപ്പൊ ഇതാണ് മംഗള പ്രദായകം എന്ന് പറയുന്ന ഈ 4 കാര്യങ്ങളാണ്. അപ്പൊ അതിന് മംഗളകരമായിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്രദം. അപ്പം ശുദ്ധ ഭക്തന് ഓരോ ജീവാത്മാക്കിനെ കാണുമ്പോഴും അവരെ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷിക്കണം, ഭയങ്കര കമ്പാഷൻ ആണ് അല്ലേ. നമുക്കറിയാം, നമ്മളെ ഗുരു മഹാരാജ് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴും ഈ ഓരോ എന്താ ചികിത്സ നടക്കുമ്പോഴും അടുത്ത് കിടക്കുന്നവരെ അവരെ എങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരും, അവർക്ക് വരെ മരിക്കാൻ കിടക്കുന്നവർക്ക് അവർക്ക് ദീക്ഷ കൊടുക്കുന്നു. കാരണം അത്ര കമ്പാഷനേറ്റ് ആണ് ഈ ശുദ്ധഭക്തര്. അപ്പൊ ശുദ്ധഭക്തിയില് എല്ലാരോടും കാരുണ്യമാണ്. എങ്ങനെ അവർക്ക് ഉപകാരം ചെയ്യും, അതും ഒരു മനുഷ്യജീവനോട് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളെയും. അതിന് പിന്നെ നമ്മള് ചൈതന്യ മഹാപ്രഭു ജാരിഖണ്ഡില് പോയ ആ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട് അല്ലേ. അപ്പൊ എല്ലാവർക്കും ഉപകാരകരമാണ്. കൂടാതെ എല്ലാരെയും ആകർഷിക്കും. മൃഗങ്ങൾ പോലും ജാരിഖണ്ഡില് ചൈതന്യ മഹാപ്രഭു പോയപ്പോൾ മൃഗങ്ങൾ വരെ ആനന്ദത്തില് നൃത്തം വെക്കുകയാണ്. അവർക്ക് വരെ അദ്ദേഹത്തിന് ആകർഷണം തോന്നി. പിന്നെ നമുക്ക് നല്ല ഗുണങ്ങളെല്ലാം ഉണ്ടാകും അല്ലേ. യസ്യാഹി ഭക്തിർ ഭഗവതി കിഞ്ചന, ആ ശ്ലോകത്തിൽ പറയുന്ന പോലെ ദേവന്മാരുടെ പോലും ഗുണങ്ങൾ ലഭിക്കും. പിന്നെ നമ്മൾ കണ്ടത് ശുഭത. അടുത്ത എന്താണ്? മോക്ഷ ലഘുതകൃത്. അപ്പോൾ അതായത് മോക്ഷം പോലും, ശുദ്ധമായ ഭക്തിസേവനം ഉള്ളവർ മോക്ഷ സങ്കല്പത്തെ പോലും, അവർ ഈ 5 മുക്തി, സായുജ്യ, സാരൂപ്യ, സാമീപ്യ, സാഖ്യ, സാഷ്ടി, ഈ മുക്തി പോലും ആഗ്രഹിക്കാത്ത ഭക്തരാണ് ഉത്തമമായിട്ടുള്ള ഉയർന്ന ഭക്തർ. പിന്നെ നമ്മളുടെ സുഖം എന്ന് പറയുന്ന 3 തരം സന്തോഷമുണ്ട്. ഇന്ദ്രിയാസ്വാദനമുണ്ട്, ബ്രഹ്മ ആനന്ദമുണ്ട്, മൂന്നാമത്തത് ഭക്തിയുത സേവനത്തിന്റെ സുഖമുണ്ട്. ഇങ്ങനെ 3 തരത്തിലാണ് നമുക്കൊരു സുഖം ലഭിക്കുന്നത്. അതിൽ ഇന്ദ്രിയ സുഖം എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ചു നേരത്തേക്ക് കാണും. ബ്രഹ്മാനന്ദം എന്ന് പറഞ്ഞാലും പ്രഭുപാദർ ഇവിടെ എന്താണ് പറയുന്നത്? ബ്രഹ്മാനന്ദവും ഇന്ദ്രിയ ആസ്വാദനവും തമ്മിൽ വലിയ വ്യത്യാസം വരുന്നില്ല. കാരണം ബ്രഹ്മാനന്ദത്തിൽ നിൽക്കുന്നവർ പോലും തിരിച്ച് ഭൂമിയിൽ വന്ന് അവരെന്തൊക്കെ ചെയ്യും? ബ്രഹ്മത്തിൽ ലയിച്ചു പോയ ആൾക്കാരാണ്. അവർ വീണ്ടും ഈ ദുഃഖാലയത്തിൽ വരാൻ ആഗ്രഹിച്ചു വന്നിട്ട് അവരെന്തൊക്കെയായിരിക്കും ഇവിടെ ചെയ്യുക? സേവനം ചെയ്യണം. ഇല്ല, അവര് ഭക്തിയുത സേവനം ചെയ്യില്ല. ഹോസ്പിറ്റലില് ഹോസ്പിറ്റലും കുറെ ഹ്യൂമാനിറ്റേറിയൻ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യും അല്ലേ, മനുഷ്യന്, അപ്പൊ സമൂഹത്തിന് വേണ്ടി അങ്ങനെ വന്ന് ചെയ്യാണ്. അപ്പൊ അതിന് അർത്ഥം അവർക്ക് ആ ബ്രഹ്മത്തിൽ ഇരുന്നിട്ട് പോലും ആനന്ദം ലഭിക്കാത്തതുകൊണ്ടാണ് അവർ ഇവിടെ വന്ന് കുറെ സാമൂഹ്യ സേവനങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുമല്ല, പരമമായ ആനന്ദം അത് ഭക്തിയുത സേവനം ചെയ്യുന്നത് വഴിയാണ് ആ സുഖം ലഭിക്കുക എന്ന് പറയുന്നത്. പിന്നെ മോക്ഷ ലഘുത്വകൃത്തില് പിന്നെ നമ്മൾ എന്താണ് പറഞ്ഞത്? ഒരു രാജ്ഞിയുടെ സ്വന്തം പരിചാരകരും വേലക്കാരികളും രാജ്ഞിയെ എല്ലാ ബഹുമാനത്തോടും പ്രണാമങ്ങളോടും കൂടി അനുഗമിക്കുന്നത് പോലെ തന്നെ ഈ സാമ്പത്തിക വികസനം, ഇന്ദ്രിയ സംതൃപ്തി, മോക്ഷം, ഇതിലുള്ള സന്തോഷമെല്ലാം ഭഗവാന്റെ ഭക്തി സേവനത്തെ പിന്തുടരും. ഈ മോക്ഷ ലഘുത്വകൃത്ത് എന്ന് പറയുന്ന ഏത് ഭക്തിയിലാ വരിക? ആദ്യത്തെ 2 സാധനാ ഭക്തി, അടുത്തത് ഭാവഭക്തി അല്ലേ. ഭാവഭക്തി എന്ന് പറയുമ്പോൾ ആദ്യത്തെ 2 വരും. പിന്നെ ഏതൊക്കെയാണ്? മോക്ഷ ലഘുത്വകൃത്തും വരുന്നുണ്ട്, പിന്നെ സുദുർലഭയും വരുന്നുണ്ട് അല്ലെ. പിന്നെ സുദുർലഭം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം. അടുത്തത് എന്താണ്? സുദുർലഭ. സുദുർലഭ എന്ന് പറഞ്ഞാൽ എന്താ? ആ വാക്കിൽ തന്നെയുണ്ട്, വളരെ അപൂർവമായിട്ട് കിട്ടുന്നതാണ് ഭക്തി എന്ന് പറയുന്നത്. ശുദ്ധഭക്തി, ശുദ്ധമായ ഭക്തി. ശുദ്ധഭക്തി എന്ന് പറയുന്ന ആ പ്രേമഭക്തിയിലേക്ക് എത്തുക, ഭാവഭക്തി, പ്രേമഭക്തിയിൽ എത്തുക എന്നൊക്കെ പറയുന്നത് അപൂർവമായിട്ടുള്ളവർക്കേ ലഭിക്കുള്ളൂ. നമുക്ക് ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകം പറയുന്നുണ്ട്, ഒരുപാട് ജന്മമെടുത്തായിരിക്കും ഒരുവൻ വാസുദേവനാണ് എല്ലാം എന്ന് അറിയുന്നത്. അതേതാണ് ശ്ലോകം? ദുർലഭം അല്ലെ. അപ്പൊ അതാണ്, അത്ര ദുർലഭമാണ് ഒരു മനുഷ്യ ജന്മം കിട്ടുക, അല്ല ഒരു ഭഗവാന്റെ ഭക്തനാകുക എന്ന് പറയുന്നത്. കൂടാതെ ഈ ഭക്തിയുത സേവനം നമ്മളുടെ സ്വന്തം പ്രയത്നത്തോടു കൂടി മാത്രം നടക്കില്ല. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഭക്തിയിലേക്ക് വന്നത്? നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അല്ല, ഒരു ഭക്തന്റെ കാരുണ്യം കൊണ്ട്, ഒരു സഹായമില്ലാതെ ഭക്തി നമുക്ക് ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ. നമുക്ക് ഭക്തന്മാരുടെ, നമ്മുടെ ആചാര്യന്മാരുടെ ഒക്കെ കൃപ, ഭഗവാന്റെ കൃപയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഭക്തിയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ.
അതല്ലേ ബ്രഹ്മാണ്ഡേ ഭ്രമിത്തെ കോയ് ഭാഗ്യവാൻജി ഗുരു കൃഷ്ണ കൃപായ ഭായ് ഭക്തിലത ബീജ. ഭക്തിലതയുടെ ബീജം കിട്ടുന്നത് എങ്ങനെയാണ്? ഗുരു കൃഷ്ണ, ഗുരുവിന്റെ പിന്നെ ഭക്തന്മാരുടെ ഭഗവാന്റെ ആ ആ പ്രേരണ, അവരുടെ കൃപ കൊണ്ടാണ് ആ ഭക്തിലത ബീജം നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മൾ എത്ര പ്രയത്നിച്ചാലും ശുദ്ധഭക്തി അത്ര എളുപ്പം കിട്ടുന്നതല്ല. എന്തുകൊണ്ടാണ് ശുദ്ധഭക്തി എളുപ്പം കിട്ടാത്തത്? എന്തായിരിക്കും കാരണം? ഭഗവാൻ എന്താ ശുദ്ധഭക്തി പെട്ടെന്ന് കൊടുക്കാത്തത്? ഇപ്പൊ ഭഗവാൻ ഒരുപാട് അസുരന്മാരെയൊക്കെ വധിച്ചു. അവർക്കെല്ലാം എന്ത് കിട്ടി? അസുരന്മാരൊക്കെ നേരെ മോക്ഷത്തിലോട്ടാണ് പോകുന്നത്, സായുജ്യ മുക്തി. ഇവൻ അഘാസുരനെ വധിച്ചപ്പോ അഘാസുരൻ ഏത് മുക്തിയാ ലഭിച്ചതെന്ന് അറിയോ? അഘാസുരൻ നമ്മളുടെ കൃഷ്ണ ബുക്കിൽ വരുന്നുണ്ടല്ലോ. അഘാസുരന് സാരൂപ്യ മുക്തി വരെ കിട്ടിയിട്ടുണ്ട് അല്ലെ? അഘാസുരൻ അല്ലേ മറ്റേ പാമ്പായിട്ട് വരുന്ന അല്ലേ? അഘാസുരൻ അതെ വായിക്കകത്ത് ഗോപകുമാരന്മാരൊക്കെ അഘാസുരന് സാരൂപ്യ മുക്തി കിട്ടിയെന്നാണ് ഭാഗവതത്തിൽ പറയുന്നത് അല്ലെ? അപ്പം അസുരന്മാർക്ക് വരെ ഭഗവാൻ പെട്ടെന്ന് എല്ലാ മുക്തിയും കൊടുക്കും. പക്ഷെ ശുദ്ധഭക്തി കൊടുക്കുക അത്ര എളുപ്പമല്ല. എല്ലാവർക്കും ശുദ്ധഭക്തി കൊടുക്കില്ല. ഇനി ആരെങ്കിലും എന്താ ഇതുണ്ടല്ലോ, അഷ്ടസിദ്ധികൾ ആഗ്രഹിച്ചാൽ ഭഗവാൻ അതും എളുപ്പത്തിൽ കൊടുക്കും. ഭൗതിക ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ അത് പറയണ്ടല്ലോ. ആഗ്രഹം ഉണ്ടെങ്കിൽ അതൊക്കെ ഭഗവാൻ എളുപ്പത്തിൽ കൊടുക്കും. പക്ഷെ ശുദ്ധഭക്തി ഭഗവാൻ എളുപ്പത്തിൽ കൊടുക്കില്ല. എന്തുകൊണ്ട് കൊടുക്കില്ല? ഭഗവാനുമായിട്ട് ഏകീഭവിക്കാതെ ഭഗവാൻ അത് ചെയ്യില്ല. ഭഗവാനുമായിട്ട് ഏകീഭവിക്കണം. ആ ഭക്തന്റെ ദാസനായി മാറും ഭഗവാൻ. അതാണ് രചിത മാതാജി ഇപ്പൊ പറഞ്ഞത്. അതായത് ഭഗവാൻ ഭക്തന്റെ ദാസനായി മാറും. അത് നമ്മളുടെ ബുക്കിൽ അത് വരുന്നുണ്ട്. ഇതിനകത്ത് എവിടെയാണ്? 19ാമത്തെ പേജിലുണ്ട്. 19ാമത്തെ പേജ്. അതില് ഈ ഹെഡിങ് ഉണ്ടല്ലോ, 18ാമത്തെ പേജിലെ ഹെഡിങ് ഉണ്ടല്ലോ, യഥാർത്ഥ ഭക്തിയുത സേവനത്തിന്റെ അപൂർവത. അതാണ് സുദുർലഭ. ആ സുദുർലഭയെ കുറിച്ചാണ് 18ാമത്തെ പേജില് ആ ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ സുദുർലഭയെ ഇവിടെ പറയുന്നില്ലേ, പരിശുദ്ധമായ ഭക്തനായ ആത്മീയ ഗുരുവിന്റെയും ഭഗവാൻ കൃഷ്ണന്റെയും കാരുണ്യം കൊണ്ട് ഒരുവന് ഭക്തിയുത സേവനത്തിൽ വിധാനത്തിലെത്താൻ കഴിയും, മറ്റൊരു വഴിയും സാധ്യമല്ല. പിന്നെ അടുത്ത 19ാമത്തെ പേജില് 2ാമത്തെ പാരഗ്രാഫില് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയുന്നു, വിജ്ഞാനത്തിന്റെ വിവിധ പ്രക്രിയകളെ അപഗ്രഥിക്കുന്ന ദാർശനികന് ഭൗതികമായ നൂലാമാലകളുടെ ഊരാകുടുക്കിൽ നിന്ന് മോചനം നേടാനാകും. വേദപ്രോക്തങ്ങളായ തപോനിഷ്ഠങ്ങളിലൂടെ ധർമാചാരങ്ങളുടെ വിധാനത്തിലേക്ക് ഉയരാൻ കഴിയും. അതിലൂടെ ഭൗതിക സുഖങ്ങൾ പരമാവധി നേടാൻ കഴിയും. പക്ഷേ അവയൊന്നും ഭക്തിയുത സേവനത്തിലുള്ള അവസരം തരുന്നില്ല. ഈ വഴിക്ക് എത്ര ജന്മങ്ങൾ തപസ് ചെയ്താലും അത് ലഭ്യമാവുകയില്ല. അപ്പൊ ഇത് എത്ര റെയർ ആണെന്ന് കാണിക്കാൻ ഇപ്പൊ രൂപഗോസ്വാമി ഒരു പ്രൂഫ് തന്ത്രശാസ്ത്രത്തിൽ മഹാദേവൻ സതീദേവിയോട് പറയുന്ന ആ വാക്കുകൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ മഹാദേവൻ എന്താ പറയുന്നത്? ബാക്കിയുള്ള തപോനിഷ്ഠാനങ്ങൾ, ധർമാചാരങ്ങൾ അതൊക്കെ പെട്ടെന്ന് കിട്ടാം, അതൊക്കെ നേടാൻ കഴിയും. പക്ഷേ ഭക്തിയുത സേവനത്തിനുള്ള അവസരം കിട്ടുന്നത് പല ജന്മം തപസ് ചെയ്താലും ലഭ്യമാവുകയില്ല. അടുത്തതിൽ പറയുന്നു, കേവലം സ്വപ്രയത്നം കൊണ്ടോ ആധികാരികമായ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ടോ ഭക്തി സേവനത്തിന്റെ വിധാനത്തിലേക്ക് ഉയരാനാവില്ലെന്ന് അടുത്ത പ്രൂഫ് പറയാണ്. പ്രഹ്ലാദൻ ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നത് പൊരുൾ മറ്റൊന്നല്ല, ഭൗതിക അഭിലാഷങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ഒരു പരിശുദ്ധ ഭക്തന്റെ പാതാരവിന്ദങ്ങളിലെ പൊടി കൊണ്ട് അനുഗ്രഹീതരാകുന്നവർക്ക് മാത്രമേ അതിലേക്ക് എത്താൻ പറ്റൂ. അപ്പൊ അതാണല്ലേ നമ്മള് ചൈതന്യ ചരിതാമൃതത്തിൽ ഒരു ശ്ലോകം ഉണ്ടല്ലോ, ഭക്തപാദധൂളി ഭക്തപാദജൽ ഭക്തഭുക്ത അവശേഷ, അങ്ങനല്ലേ? ഭക്തന്റെ പാദത്തിന്റെ ധൂളി നമ്മളുടെ തലയിൽ വെക്കുമ്പോ, പിന്നെ ഭക്തപാദജൽ, അതായത് ആ പരിശുദ്ധ ഭക്തന്റെ കാല് കഴുകിയ ജലം. ഭക്തഭുക്ത അവശേഷ എന്ന് പറഞ്ഞാൽ എന്താ? ഭക്തഭുക്ത അവശേഷ പ്രസാദം അല്ലെ? ആ ശുദ്ധ ഭക്തൻ കഴിച്ചതിന്റെ ബാക്കി പ്രസാദം കഴിക്കുക. അപ്പൊ ഇത് ഇങ്ങനെയാണ് അതിലിവിടെ പ്രഹ്ലാദൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭൗതിക അഭിലാഷങ്ങളുടെ മാലിന്യങ്ങളിൽ നിന്ന് മുക്തി നേടിയ ഒരു പരിശുദ്ധ ഭക്തന്റെ
പാതാരവിന്ദങ്ങളുടെ പൊടി കൊണ്ട് അനുഗ്രഹീതൻ, അതായത് ആ ഭക്തപാദ ധൂളി, ആ ഭക്തന്റെ, ശുദ്ധ ഭക്തന്റെ പാദത്തിലെ ധൂളി കൊണ്ട് മാത്രമേ നമുക്ക് എന്താണ് ആ ഭഗവാന്റെ പൊരുള്, ആ ഭക്തിയിലേക്ക് നമുക്ക് വരാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ശുദ്ധ ഭക്തന്മാര് വരുമ്പോൾ നമ്മൾ നമസ്കരിക്കും അല്ലേ? അപ്പൊ നമസ്കരിക്കുമ്പോൾ നമ്മളുടെ തല തറയിൽ തൊടുമ്പോൾ എന്താ, ആ ഭക്തന്മാര് നടന്ന സ്ഥലമാണ്, അപ്പൊ അവിടുത്തെ ധൂളി നമുക്ക് കിട്ടും. കൂടാതെ ശുദ്ധ ഭക്തന്മാര്, ഇപ്പൊ ഏത് ഭക്തനാണ്, ആർക്കാണ് ഭക്ത ഭുക്ത അവശേഷ, അതായത് ഒരു ഭക്തന്മാര് കഴിച്ചതിന്റെ ബാക്കി കഴിച്ച് ഭക്തി കിട്ടിയത്? നാരദ നാരദ മഹർഷി അല്ലേ? ഭക്തി വേദാന്ത ചാതുർമാസ്യത്തില് വന്നപ്പോ അവര് കഴിച്ചതിന്റെ ആ പ്രസാദത്തിന്റെ ബാക്കി കഴിച്ച് നാരദന് ആ ഭക്തിയിലേക്ക് വരാൻ സാധിച്ചു എന്ന് പറയും. അപ്പൊ ഇതാണ് ഭക്തിയിലേക്ക് വരാനുള്ള, അല്ലാതെ നമ്മളുടെ സ്വന്തം പ്രയത്നം കൊണ്ടല്ല, ഭക്തന്മാരുടെ കാരുണ്യം കൊണ്ട് നമുക്കതിന് വരാൻ സാധിക്കും. ഇനി അടുത്ത പാരഗ്രാഫിലാണ് എന്തുകൊണ്ട് ഇത്ര അപൂർവത. ശ്രീമദ് ഭാഗവതത്തില് നാരദൻ യുധിഷ്ഠിരനോട് പറയുന്നു, അദ്ദേഹം തന്നെയാണ് അങ്ങയുടെ ആത്മീയ ഗുരു. അതായത് യുധിഷ്ഠിരൻ, നാരദ മഹർഷി നമ്മളുടെ ഈ എന്താണ്, ഏത് അവതാരത്തെ കുറിച്ചാണ് പറയുന്നത്? നരസിംഹ അവതാരത്തെ കുറിച്ചൊക്കെ വർണ്ണിക്കും അല്ലേ? ആ യുധിഷ്ഠിരനോട് വർണ്ണിക്കുന്നുണ്ട്. ഈ നരസിംഹ അവതാരമൊക്കെ നാരദ മഹർഷി എന്തിനാണ് അത് പറഞ്ഞത്? യുധിഷ്ഠിരന് മറ്റേ ശിശുപാലനെ വധിച്ചതിന് ശേഷം ശിശുപാലന്റെ ആത്മാവ് നേരെ ഭഗവാന്റെ ശരീരത്തിലേക്ക് പോകുന്നു. അപ്പോഴാണ് യുധിഷ്ഠിരന് സംശയം തോന്നുന്നു, അതെന്താ സംഭവിച്ചത്. അപ്പൊ നാരദ മഹർഷി ഈ ശിശുപാലൻ ആരായിരുന്നുവെന്നും കഴിഞ്ഞ ജന്മത്തില് നമ്മളുടെ ജയവിജയന്മാരാണ്, അത് 3 ജന്മമാണ്, അതിൽ 3ാമത്തെ ജന്മമാണിത് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു. അപ്പൊ അതിന്റെ ഇടയിൽ ആദ്യത്തെ ജന്മമായ ഹിരണ്യകശിപുവിന്റെ കഥ പറയുന്നു. അപ്പൊ ഹിരണ്യകശിപുവിന്റെ കഥ പറഞ്ഞു. അങ്ങനെ പ്രഹ്ലാദന്റെ കാര്യമൊക്കെ പറയുമ്പോ എന്താണ്, യുധിഷ്ഠിരൻ പറയും, പ്രഹ്ലാദൻ എത്ര വലിയ ഭക്തനാണ്, ഞാനങ്ങും ഒന്നുമില്ല, പ്രഹ്ലാദൻ അത്രയ്ക്ക് വലിയ ഭക്തി ഉള്ളത് കൊണ്ടല്ലേ ഭഗവാൻ തന്നെ നേരിട്ട് അവതാരം എടുത്ത് പ്രഹ്ലാദനെ സംരക്ഷിക്കാൻ വന്നില്ലേ എന്നൊക്കെ പറയും. അപ്പൊ നാരദ മഹർഷി യുധിഷ്ഠിരനോട് പറയും, ഭക്തന്മാരിങ്ങനെയാണ്, അവര് സ്വന്തമായിട്ട് എത്ര വലിയ ഭക്തനാന്ന് പറയില്ല, താൻ വളരെ താഴ്ന്നവനാണ്, മറ്റുള്ളവരെ പുകഴ്ത്തി പറയും. പക്ഷേ യുധിഷ്ഠിര, നിങ്ങൾ എത്ര വലിയ, ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവാൻ നിങ്ങളാണ്. കാരണം ആ പരമദിവ്യോത്തമ പുരുഷൻ നിങ്ങളുടെ കൂടെ തന്നെ ഇല്ലേ, അല്ലേ? അവരുടെ കൂടെ തന്നെ ഉണ്ടല്ലേ? ആരായിട്ട്? നിങ്ങളുടെ കൂടെ തന്നെ, നിങ്ങളുടെ ദൂതനായിട്ട്, നിങ്ങളുടെ സന്തത സഹചാരിയായിട്ട് നിങ്ങളുടെ കൂടെ കിടക്കുന്നു. എന്തെല്ലാം, പിന്നെ എന്താ, നമ്മളുടെ അർജുനന്റെ കേസ് എടുത്താല് അർജുനന്റെ കുരുക്ഷേത്ര ഭൂമിയില് ഒരു തേരാളിയായിട്ട് ഭഗവാൻ വരുന്നു. ആ പരമദിവ്യോത്തമ പുരുഷൻ നിങ്ങളുടെ ദാസനായിട്ട് വരുന്നു. അപ്പൊ എത്ര ഭാഗ്യമാണ്, അങ്ങ് എത്ര ഭാഗ്യവാൻ. ഭഗവാൻ അങ്ങേക്ക് വേണ്ടി ചെയ്യുന്ന ഈ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഭഗവാൻ ഒരാൾക്ക് മോക്ഷം അരുളിയെന്ന് വരാം, എന്നാൽ ഭക്തിയുത സേവനം എന്ന ദിവ്യാനുഗ്രഹം നൽകുന്നത് വളരെ അപൂർവമാണ്. കാരണം എന്താണ്? കാരണമാണ് ലാസ്റ്റ് സെന്റൻസ്. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവാനെ ഭക്തൻ വിലയ്ക്ക് വാങ്ങുകയാണ്. അതായത് ആ ഭക്തന്റെ സെർവന്റ് ആവും, ഭഗവാൻ അവരുടെ ദാസനായി മാറും. അപ്പൊ ആ ഭക്തൻ ഭഗവാനെ വിലയ്ക്ക് വാങ്ങുകയാണ്. അതുകൊണ്ട് ഭഗവാൻ എല്ലാവർക്കും, അങ്ങനെ കാണുന്നവർക്ക് എല്ലാം ഒന്നും ഭഗവാൻ ആ ഭക്തി കൊടുക്കില്ലല്ലേ? ആ ശുദ്ധ ഭക്തി ഭഗവാൻ എല്ലാവർക്കും കൊടുക്കില്ല. കാരണം ഭഗവാൻ അവരുടെ ദാസനായിട്ട് പോയേണ്ടി വരും. അപ്പൊ നോക്കിയും കണ്ടുമൊക്കെ ഭഗവാൻ അത് കൊടുക്കുള്ളൂ. അതുകൊണ്ടാണ് ഇത് അത്ര പ്രയാസമാണ് നമുക്ക് ഈ ശുദ്ധ ഭക്തി കിട്ടാൻ. സുദുർലഭ, അപൂർവമായി മാത്രമേ നേടാൻ കഴിയൂ. സ്വന്തം പ്രയത്നം കൊണ്ട് സാധ്യമല്ല. ആത്മീയ ജീവിതത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ആത്മസാക്ഷാത്കാരം നേടുന്നതിനുള്ള വിവിധ തരം തപസ്സുകളും സമാനമായ പ്രക്രിയകളും ഉണ്ട്. എന്നാൽ അത്തരം ശ്രമങ്ങൾക്കെല്ലാം ഭഗവാനോടുള്ള ഭക്തിപരമായ സേവനം നൽകാൻ കഴിയില്ല. ആയിരക്കണക്കിന് ജന്മങ്ങൾക്കായി അത്തരം പ്രക്രിയകളിൽ ഒരാൾ ശ്രമിച്ചാലും. ഇത് ആരാണ്? മഹാദേവൻ സതീദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഭഗവാൻ കൃഷ്ണൻ അത് വളരെ അപൂർവമായി മാത്രമേ നൽകാറുള്ളൂ. എന്തുകൊണ്ട്? ഭഗവാൻ കൃഷ്ണൻ അപൂർവമായി ആത്മസമർപ്പണം ചെയ്യാൻ സമ്മതിക്കുകയുള്ളൂ. കാരണം ഭക്തി സേവനത്താൽ ഭഗവാൻ തന്നെ ഭക്തനാൽ വിലയ്ക്ക് വാങ്ങപ്പെടുന്നു. അതുകൊണ്ടാണ് ഇതത്ര അപൂർവമാണെന്ന് പറയുന്നത്. അതാണ് സുദുർലഭ. ഇനി
അടുത്തത് ഏതാണ്? അടുത്തതെന്ന് പറഞ്ഞാൽ പ്രേമഭക്തിയാണ്. സാന്ദ്രാനന്ദ വിശേഷാത്മാ. സാന്ദ്രാനന്ദ അടുത്ത ഹെഡിങ് ഇല്ലേ, 20ാമത്തെ പേജില് അടുത്ത ഹെഡിങ് പറയുന്നില്ലേ, ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള സുഖം. ആ ഹെഡിങ്ങിൽ വരുന്നത് സാന്ദ്രാനന്ദ വിശേഷാത്മയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ സാന്ദ്രാനന്ദ വിശേഷാത്മ എന്ന് പറയുന്നത് ഇത് പ്രേമ ഭക്തിയിലാണ്, അങ്ങ് ടോപ്പ് മോസ്റ്റ് ആണല്ലേ. ഭക്തിയിലെ 9 ഘട്ടങ്ങളിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ വരുന്നതാണ് പ്രേമ. അപ്പൊ ഒരു ഭക്തൻ പ്രേമത്തിൽ എത്തിയാൽ മറ്റൊന്നും അദ്ദേഹത്തിനെ സ്വാധീനിക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ ഭഗവാനോടുള്ള ഭക്തി എന്ന് പറഞ്ഞാൽ അത്രയും കട്ടിയുള്ളതാണ്. അതിൽ വേറെ ഒന്നും തുളച്ചു കയറാൻ പറ്റില്ല. ഒരു ഇരുമ്പ് പോലെയാണ് അവരുടെ ഭക്തി. അതില് എന്താണ്, ഒരു ഭൗതിക ആഗ്രഹത്തിന്റെ ഒരു തരി പോലും അതിൽ വരില്ല. ഈ സാധനാഭക്തി എന്ന് പറയുന്ന, നമ്മളൊക്കെ സാധനാഭക്തി ചെയ്യുന്നവരാണല്ലോ. അപ്പൊ അങ്ങനെയുള്ള ഭക്തി എന്ന് പറയുന്ന ഒരു പഴത്തിന്റെ പോലത്തെ ആണ് നമ്മളുടെ ഭക്തി. ഒരു പഴത്തിനകത്ത് മുട്ടുസൂചി കയറ്റിയാൽ എങ്ങനെയാണ്, കുത്തിയാൽ എങ്ങനെയാണ്, അത് തുളച്ചം കയറും അല്ലേ. ഒരു പഴത്തിനകത്ത് മുട്ടുസൂചി വെച്ച് കുത്തിയാൽ അത് തുളച്ചു കയറും. പക്ഷെ ഒരു ഇരുമ്പിനകത്ത് നമ്മളൊരു മുട്ടുസൂചി വെച്ച് കുത്തിയാലോ ഇരുമ്പിന് തുളച്ചു കയറാൻ സാധിക്കില്ല. അപ്പൊ അതായത് മറ്റുള്ള ബാഹ്യമായിട്ടുള്ള ഒന്നും അവരുടെ ഉള്ളിൽ കയറില്ല. അവർക്ക് അത്രയും ഘനീഭവിച്ച ഭക്തിയാണ് ഭഗവാനോടുള്ളത്. ഭൗതികതയുടെ ഒരു തരി പോലും ഉണ്ടാകില്ല. അതാണ് പ്രേമഭക്തി. അപ്പൊ ആ പ്രേമഭക്തിയിൽ വരുമ്പോൾ ഉള്ള സവിശേഷതയാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ. അതായത് അവരുടെ ശുദ്ധമായ ഭക്തി സേവനം അതീന്ദ്രിയ ആനന്ദത്തിലാകുന്നു. അതിനപ്പുറം അതിന്റെ ആനന്ദം എത്രയാണെന്ന് ഇവിടെ ആദ്യത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. ഇപ്പൊ ഒരു ബ്രഹ്മവുമായിട്ട് ലയിച്ചു. ആ ബ്രഹ്മവുമായിട്ട് ലയിക്കുമ്പോൾ ഒരു ആനന്ദമുണ്ട്. അതിനെ കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം, അതായത് ബ്രഹ്മത്തിൽ ലയിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം, അത് കോടിക്കണക്കിന് ടൈംസ് ആയാലും ഈ ഭക്തി സേവനത്തിൽ, ഈ പ്രേമഭക്തിയിൽ, ശുദ്ധ ഭക്തിയിൽ എത്തിയ ഭക്തി സേവനം ചെയ്യുന്നവരുടെ അവരുടെ ഒരു ഭക്തി എന്ന് പറയുന്ന ഒരു കടലായിട്ട് നമുക്ക് ഉപമിക്കാം. ആ കടലിന്റെ ഒരു തുള്ളിയുടെ അത്രയും പോലും വരില്ല. അതായത് ബ്രഹ്മത്തിൽ ലയിക്കുമ്പോൾ കിട്ടുന്ന ആനന്ദം കോടിക്കണക്കിന് എടുത്താൽ പോലും ഭക്തിയുത സേവനം ചെയ്യുന്ന ഈ ശുദ്ധ ഭക്തന്റെ ആ കടലിന്റെ ഒരു തുള്ളി എടുത്താൽ പോലും ഈ കോടിയുമായിട്ട് ഇക്വലന്റ് ആവില്ല. കാരണം അത് അത്രയ്ക്കും ആനന്ദമാണ് ഈ ശുദ്ധ ഭക്തന്മാർക്ക് ആ ശുദ്ധ ഭക്തിയിലൂടെ കിട്ടുന്നത്. അതാണ് കോടി കൊണ്ട് പെരുക്കിയാൽ കിട്ടുന്ന ആനന്ദം ഭക്തിയുത സേവനമാകുന്ന സാഗരത്തിലെ ഒരു തുള്ളിയിൽ നിന്ന് ലഭിക്കുന്നതിന് തുല്യമാവില്ലെന്ന് രൂപഗോസ്വാമി പറയുന്നു. ഇനി ഹരിഭക്തി സുധോദയത്തിൽ നരസിംഹ ഭഗവാനെ സ്തുതിക്കുന്ന കൂട്ടത്തിൽ പ്രഹ്ലാദ രാജാവ് പറയുന്നു. ഒന്ന് വായിക്കാമോ? പ്രഹ്ലാദൻ എന്താണ് പറയുന്നത്? ഹരിഷ്ണോദജി, അല്ലയോ ജഗന്നാഥനായ ഭഗവാനെ, അങ്ങയുടെ സാന്നിധ്യത്തിൽ ഞാൻ സർവാതിശയായ അതീന്ദ്രിയ ആനന്ദം അനുഭവിക്കുന്നു. പരമാനന്ദ സാഗരത്തിൽ ഞാൻ നിമഗ്നനായി പോകുന്നു. ഈ ആനന്ദ സാഗരത്തോട് തുലനം ചെയ്യുമ്പോൾ ബ്രഹ്മാനന്ദം കേവലം കാലിക്കുളമ്പ് പതിഞ്ഞുണ്ടായ കുഴിയിലെ വെള്ളം മാത്രമാണ്. ശ്രീമദ് ഭാഗവതത്തിന് ശ്രീധരസ്വാമികൾ എഴുതിയ ഭാഷ്യമായ ഭാവാർത്ഥ ദീപികയിൽ പറയുന്നു, ഭഗവാനെ, അങ്ങയുടെ ഭക്തിരസാമൃത സിന്ധുവിൽ നീന്തിത്തുടിക്കാൻ ഭാഗ്യം സിദ്ധിച്ചവരും അങ്ങയുടെ ലീലാവിനോദങ്ങളെ പ്രകീർത്തിക്കുന്നതിൽ ആനന്ദം അനുഭവിക്കുന്നവരുമായ അപൂർവം ചിലർക്കും മാത്രം അറിയാം പരമാനന്ദം എന്താണെന്ന്. മതാനുഷ്ഠാനങ്ങളിൽ നിന്നോ എന്തിനേറെ മോക്ഷത്തിൽ നിന്നോ ലഭിക്കുന്ന പ്രോജ്ഞത സുഖത്തെ പോലും നിസ്സാരമാക്കി തീർക്കുന്നതാണ് ആ പരമാനന്ദം എന്ന് അവർ മാത്രം അറിയുന്നു. ഇങ്ങനെയുള്ള അതീന്ദ്രിയത കൈവരിച്ച ഭക്തൻ ഭക്തിയുത സേവനത്തിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദത്തിന്റെ മുമ്പിൽ മറ്റ് ആനന്ദമെല്ലാം വെറും പെരുവഴിയിലെ വൈക്കോൽ തുരുമ്പായി മാത്രമേ കണക്കാക്കുന്നുള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അവരുടെ ആനന്ദം കണക്കാക്കാൻ കഴിയാത്ത ഘനീഭവിച്ച ആനന്ദമാണ്. അപ്പൊ ഈ ആനന്ദം എന്താ, ബാക്കിയുള്ള ആനന്ദമൊക്കെ എന്താണ്? അവരുടെ മുമ്പിൽ വെറും ഒരു, നമ്മളില്ലേ പുല്ല് പോലെയാണ്, പുല്ലാണെന്ന് പറയത്തില്ലേ, ഇതൊക്കെ എനിക്ക് പുല്ലാന്ന് പറയുന്ന പോലെയാണ്. ആ മറ്റ് ആനന്ദത്തെ കുറിച്ചൊക്കെ പറയുമ്പോൾ അതൊക്കെ വൈൽക്കോ തുരുമ്പ് പോലെ മാത്രമേ കാണുള്ളൂ. അവർക്ക് കിട്ടുന്ന ആനന്ദം, ആ ശുദ്ധ ഭക്തന് കിട്ടുന്ന ആനന്ദം അത്രയും ഘനീഭവിച്ച ആനന്ദമാണ്. ബ്രഹ്മാനന്ദോ ഭവേതേശ ചേത് പരാർത്ഥ ഗുണീകൃത്
ദികുത് നൈതി ഭക്തി സുഗാംബോധേ പരമാണു തുലാം അപി. ഇത് രൂപഗോസ്വാമി എഴുതിയ ആ ശ്ലോകമാണ്. അതായത് ബ്രഹ്മാനന്ദം അഥവാ പരമാത്മാവുമായി ഒന്നാകുന്നത് സന്തോഷം 1,000,000,000 മടങ്ങ് വർദ്ധിക്കുകയാണെങ്കിൽ അത് ഭക്തി സേവനത്തിന്റെ സമുദ്രത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞ സന്തോഷത്തിന്റെ ഒരു അണുഭാഗമായി താരതമ്യപ്പെടുത്താനാവില്ലെന്ന് ശ്രീല രൂപഗോസ്വാമി പറയുന്നു. അപ്പൊ നമ്മുടെ ഈ 20-ാമത്തെ പേജില് ആ ബ്രഹ്മാനന്ദം എന്ന് പറയുന്ന ആ പാരഗ്രാഫാണ്, അതിന്റെ ശ്ലോകമാണ്, രൂപഗോസ്വാമി എഴുതിയ ശ്ലോകമാണ് ഇത്. 1.1.38 ആ ശ്ലോകത്തിന്റെ ട്രാൻസ്ലേഷൻ ആണ് ഇപ്പൊ ഫസ്റ്റ് പാരഗ്രാഫ് തന്നിരിക്കുന്നത്. അപ്പൊ അതാണ് സാന്ദ്രാനന്ദ വിശേഷാത്മ. അടുത്ത ഏതാണ്? ശ്രീകൃഷ്ണ ആകർഷണി. അതായത് കൃഷ്ണനെയും ആകർഷിക്കുന്നതാണ്, കൃഷ്ണനെ ആകർഷിക്കുന്നതാണ് ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം ഭഗവാനേക്കാൾ ഉയർന്നതാണ്. ഭഗവാൻ അതിൽ ആകൃഷ്ടനായിട്ട് വരികയാണ്. ശുദ്ധമായ ഭക്തി സേവനം മാത്രമാണ് ഏകമാർഗം. അത് കൃഷ്ണനെ ആകർഷിക്കുന്നു. ഭക്തി സേവനം നിർവഹിക്കുക എന്നതിനർത്ഥം രാധാറാണിയുടെ കാൽപ്പാടുകൾ പിന്തുടരുക എന്നാണ്. കൂടാതെ വൃന്ദാവനത്തിലെ ഭക്തർ അവരുടെ ഭക്തി സേവനത്തിൽ പൂർണ്ണത കൈവരിക്കുന്നതിനായി രാധാറാണിയുടെ പരിപാലനത്തിൽ ഏർപ്പെട്ടു. കൃഷ്ണന്റെ ആന്തരിക ശക്തിയുടെ നേരിട്ട നിയന്ത്രണത്തിലായതിനാൽ ഭക്തി സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നതാണ്. അപ്പൊ ഭഗവാനെ വിളിക്കുന്ന മദന മോഹനൻ എന്നാണ്. അപ്പൊ രാധാറാണിയെ വിളിക്കുന്ന എന്താണ്? മദന മോഹന മോഹിനി. മദന മോഹന മോഹിനി അല്ലേ? അപ്പൊ അതാണ് നമ്മുടെ ബുക്കില് 21-ാമത്തെ പേജില് ആ ഹെഡിങ് കൃഷ്ണനെ ആകർഷിക്കാനുള്ള മാർഗം. അപ്പൊ അത് ശ്രീകൃഷ്ണ ആകർഷണീയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ അതിലെന്താ പറയുന്നത്? ആ ഫസ്റ്റ് പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഭക്തിയുക്ത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുമെന്ന് ശ്രീലരൂപ ഗോസ്വാമി പറഞ്ഞിട്ടുണ്ട്. കൃഷ്ണൻ ഏവരെയും ആകർഷിക്കുന്നു. അതേസമയം ഭക്തിയുക്ത സേവനം കൃഷ്ണനെ ആകർഷിക്കുന്നു. ഏറ്റവും ശ്രേഷ്ഠമായ ഭക്തിയുക്ത സേവനത്തിന്റെ പ്രതീകമാണ് രാധാറാണി. കൃഷ്ണനെ മദനമോഹനൻ എന്നാണ് പറയുക. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് കാമദേവന്മാരുടെ ആകർഷക ശക്തിയെ പരാജയപ്പെടുത്തുവാൻ പോന്ന ആകർഷകത്വം അദ്ദേഹത്തിനുണ്ട് എന്നർത്ഥം. എന്നാൽ രാധാറാണിക്ക് അതിലും കൂടുതൽ ആകർഷകത്വം ഉണ്ട്. കാരണം കൃഷ്ണനെ പോലും ആകർഷിക്കാൻ അവർക്ക് കഴിയുന്നു. അതുകൊണ്ടാണ് ഭക്തന്മാർ രാധാറാണിയെ മദനമോഹന മോഹിനി എന്ന് വിളിക്കുന്നത്. കാമദേവന്മാരെ ആകർഷിക്കുന്നവരെ പോലും ആകർഷിക്കുന്നവൾ എന്നാണ് അർത്ഥം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. അപ്പൊ അതാണ് മദന മോഹന മോഹിനി. അപ്പൊ നമ്മള് ഇത് ഭക്തിയുത സേവനം ചെയ്യുക എന്ന് പറഞ്ഞാൽ അപ്പൊ രാധാറാണിയുടെ ആന്തരിക ശക്തിയായിട്ടുള്ള കീഴിലാണ് ഈ ഭക്തി വരുന്നത് അല്ലെ? നീതു മാതാജി അടുത്ത പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? നീതു മാതാജി അല്ലേ നേരത്തെ വായിക്കാൻ തുടങ്ങി? ഹരേ കൃഷ്ണ ആ മാതാജി. വായിച്ചോളൂ മാതാജി. ഓക്കെ. ഭക്തിയുത സേവനം നടത്തുക എന്നാൽ രാധാറാണിയുടെ കാലടികളെ പിന്തുടരുക എന്നാണ്. വൃന്ദാവനത്തിലെ ഭക്തജനങ്ങൾ ഭക്തിയുത സേവനത്തിൽ പൂർണ്ണത നേടിയവനായി സ്വയം രാധാറാണിക്ക് സമർപ്പിക്കുന്നു. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഭക്തിയുത സേവനം എന്നത് ഭൗതിക ലോകത്തിലെ പ്രവർത്തനമല്ല, അത് രാധാറാണിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലുള്ള കാര്യമാണ്. മഹാത്മാക്കളൊക്കെ ദൈവിക പ്രകൃതിയുടെ അന്തശക്തിയുടെ സംരക്ഷണത്തിലാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അതായത് രാധാറാണിയുടെ സംരക്ഷണത്തിൽ എന്നർത്ഥം. അങ്ങനെ കൃഷ്ണന്റെ അന്തശക്തിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായതുകൊണ്ട് ഭക്തിയുത സേവനം കൃഷ്ണനെ പോലും ആകർഷിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓക്കെ, താങ്ക് യു മാതാജി. അപ്പോ ഇനി അടുത്ത പാരഗ്രാഫിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ കൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണ്. അപ്പൊ ഉദ്ധവരോട് പറയുന്നത് യോഗാസാധനകള്, ദാർശനികമായ ഊഹാപോഹങ്ങൾ, വേദാന്തം പഠിക്കുന്നവര്, കഠിന തപശ്ചര്യകൾ ചെയ്യുന്നവര്, ദാനധർമ്മങ്ങൾ ചെയ്യുന്നത്, ഇവരൊന്നും നല്ലത് തന്നെ. പക്ഷേ ഈ പറഞ്ഞവരൊക്കെ വളരെ നല്ലതാണ്. പക്ഷെ ദിവ്യമായ സ്നേഹത്തോടെ ഭക്തന്മാർ എനിക്ക് ചെയ്യുന്ന സേവനം പോലെ അവയൊന്നും എന്നെ ആകർഷിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ആകർഷിക്കുന്നത് നമ്മൾ ഈ ചെയ്യുന്ന യോഗ സാധനയോ വേദ പഠനങ്ങളില് മറ്റീ 4 വേദങ്ങൾ പഠിക്കുന്നതും അതൊക്കെ ഓക്കെ. പക്ഷെ അതൊന്നും ഭഗവാനെ ആകർഷിക്കുന്നില്ല. ഭഗവാനെ ആകർഷിക്കുന്ന എന്താണ്? ആ ഭക്തിയുത സേവനമാണ്. അതാണ് ഭഗവാനെ ആകർഷിക്കുന്നത്.
ഭഗവാൻ തന്നെ ഉദ്ധവരോട് പറഞ്ഞതാണ്. ഇനി അടുത്ത പാരഗ്രാഫില് ശ്രീമദ് ഭാഗവതത്തില് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ യുധിഷ്ഠിരൻ പ്രഹ്ലാദന്റെ ആ കാര്യം. അപ്പൊ അതില് നാരദ യുധിഷ്ഠിരൻ വിചാരിക്കുന്ന എന്താണ്, പ്രഹ്ലാദ മഹാരാജാവ് യഥാർത്ഥ ഭക്തനാണ്, അദ്ദേഹത്തിന്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ല. അപ്പോ എന്താണ് നമ്മളുടെ നാരദ മഹർഷി അദ്ദേഹത്തിനോട് പറയുന്നത് എന്താണ്, രാജൻ നിങ്ങളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ അല്ലെ, ഭഗവാൻ എന്തെല്ലാമാണ് നിങ്ങൾക്ക് ചെയ്തത്. അപ്പോ ഈ ലോകത്തില് ഭഗവാൻ നിങ്ങളോടൊപ്പമുണ്ട്, അതുകൊണ്ട് നിങ്ങളെക്കാൾ ഭാഗ്യവാന്മാരായി ഈ ലോകത്തിൽ ഒന്നുമില്ല. കാരണം ഭഗവാൻ അവരുടെ സേവകനായിട്ട് വരികയാണ്. അടുത്ത പാരഗ്രാഫില് അർജുനൻ കുരുക്ഷേത്ര ഭൂമിയില വിശ്വരൂപം കണ്ടതിന് ശേഷം അർജുനൻ പറയുന്നു, കൃഷ്ണ ഞാൻ ഒരു സഹോദരനെ പോലെ കണ്ടു, ഞാൻ അങ്ങയെ കളിയായിട്ട് പലതും സംസാരിച്ചിട്ടുണ്ട്, അങ്ങയുടെ അനാദരവ് കാട്ടി, എന്നാൽ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതിലും ശ്രേഷ്ഠനാണ് അങ്ങ്. അപ്പോൾ അതായത് പാണ്ഡവർ അതൊക്കെ ഭഗവാൻ അത് ആസ്വദിക്കുകയാണല്ലേ, കാരണം പാണ്ഡവർ അത്രയും ശുദ്ധ ഭക്തരാണ്. അപ്പൊ ആ ഭക്തർക്ക് വേണ്ടി ഭഗവാൻ ആ ദാസനെ പോലെ വരികയുന്നു. ശ്രീകൃഷ്ണൻ ആ രാജകീയ സഹോദരന്മാരുടെ കൂടെ ജീവിച്ചു, അതിന് കാരണം അവരുടെ ഭക്തിയാൽ അദ്ദേഹം ആകൃഷ്ടനായത് തന്നെ. ഇനി ലാസ്റ്റ് ഈ ആ പാരഗ്രാഫിൽ ലാസ്റ്റ് പറയുന്നില്ലേ, ഭഗവാനെ പോലും ആകർഷിക്കാൻ ശക്തമാണ്, ദൈവം മഹാനാണ്, ഭക്തിയുത സേവനം അതിലും മഹത്തരമാണ്. അപ്പൊ ഭഗവാനേക്കാൾ മഹത്തരമായിട്ടുള്ളതാണ് ഭക്തിയുത സേവനം. കാരണം എന്താണ്, ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ അത് ഡയറക്റ്റ് ആരുടെ കൺട്രോളിലാണ്, രാധാറാണിയുടെ രാധാറാണിയുടെ കാലടി പിന്തുടരുക എന്നുള്ളതാണ് ഭക്തിയുത സേവനം. അപ്പൊ ഭഗവാനേക്കാൾ ഉയർന്നതാണ് ഭക്തിയുത സേവനം, കാരണം അത് ഭഗവാനെ ആകർഷിക്കുന്നു. അതിലും മൂല്യം ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാത്തവർക്ക് അറിയാനാവുകയില്ല. അതിന്റെ മൂല്യം ഇത് ചെയ്യാത്തവർക്ക് അത് മനസ്സിലാകില്ല. അതാണ് നമ്മളുടെ ഒന്നാമത്തെ അധ്യായം. അപ്പൊ ഇവിടെ എന്താണ്, ക്ലേശാഗ്നി പറഞ്ഞു, ശുഭദ മോക്ഷലഘുതകൃ സുദുർലഭ സാന്ദ്രാനന്ദ വിശേഷാത്മ ശ്രീകൃഷ്ണ ആകർഷിണി. അപ്പൊ നമ്മള് ഈ പാഠത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയത് ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ 6 സ്വഭാവ സവിശേഷതകളുടെയും അവ പ്രകടമാക്കുന്ന ഘട്ടങ്ങളുടെയും അവലോകനം, ശ്രീല പ്രഭുപാദരിൽ നിന്നുള്ള പ്രസക്തമായ അഭിപ്രായങ്ങളെ പരാമർശിച്ചു. പാപത്തിന്റെ 4 തരം പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഉചിതമായ സാദൃശ്യങ്ങളും സംസ്കൃത ശ്ലോകങ്ങളും ഉപയോഗിച്ച് എല്ലാത്തരം പാപപ്രതികരണങ്ങളെ ഇല്ലാതാക്കാൻ ഭക്തി സേവനത്തിന് എങ്ങനെ ശക്തിയുണ്ടെന്നും വിശദീകരിച്ചു. ശുദ്ധമായ ഭക്തി സേവനത്തിന്റെ 6 സ്വഭാവ സവിശേഷതകളുടെ പ്രസക്തിയെക്കുറിച്ച് നമ്മുടെ കൃഷ്ണാബോധത്തിന്റെ പരിശീലനത്തിൽ ചർച്ച ചെയ്യുന്നു. ഇതെന്താണ്, ഇത് നമ്മളിപ്പോ വായിച്ചത് തന്നെ, ആ രാജകീയ സഹോദരന്മാരുടെ ഭക്തിയിൽ നമ്മളിപ്പോ ടെക്സ്റ്റിൽ വായിച്ചില്ലേ. അപ്പൊ എത്ര വലുതാണ് ഭക്തിയുത സേവനം, അത് ഭഗവാനേക്കാളും ഉയർന്നതാണെന്ന് കാണും. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഒന്നാമത്തെ അധ്യായം കഴിഞ്ഞു. നമുക്കപ്പോ രണ്ടാമത്തെ അധ്യായം സ്റ്റാർട്ട് ചെയ്യാം. ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഒന്നാമത്തെ അധ്യായത്തില് അതിന്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ നോക്കിയോ? പിന്നെ നമ്മളുടെ എസ്സേ ഞാനിന്ന് ഇടാം കേട്ടോ. നമുക്ക് 2 എസ്സേ എഴുതണം. നേരത്തെ ഞാൻ ഒരു എസ്സേ ഉള്ളെന്നാണ് പറഞ്ഞത്, പക്ഷേ കഴിഞ്ഞ ബാച്ചിനൊക്കെ 2 എസ്സേ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. അതിന് മുമ്പത്തെ ബാച്ചിനായിരുന്നു 1 ഉണ്ടായിരുന്നത്. ഇപ്പൊ 150 മാർക്കിനാണ്. അപ്പോൾ 2 എസ്സേ, ഓപ്പൺ ബുക്ക് എസ്സേ ഉണ്ട്, പിന്നെ ശ്ലോകം, ഈ 4 ശ്ലോകം, പിന്നെ നമ്മളുടെ റിട്ടേൺ എക്സാം. അപ്പോൾ ഒരു എസ്സേ എന്ന് പറയുന്നത് നമ്മളുടെ ഈ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടാണ്, ഈ ഒന്നാമത്തെ അധ്യായമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു എസ്സേ ആണ്. അപ്പൊ അത് ഇന്ന് അയച്ചേക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണജി. പറഞ്ഞോളൂ പ്രഭു. മാതാജി, ഇതില് പിന്നെ ഈ 3ഉം 5ഉം മാതാജി പറഞ്ഞിട്ടില്ലേ, ഓർഡർ മാറിയിട്ട് പറഞ്ഞ അത് ഈ ആദ്യം 4ാമത്തെ പേജിൽ ലിസ്റ്റ് ചെയ്തതിൽ മാത്രമല്ലേ മാറിയിട്ടുള്ളൂ. ഇപ്പൊ ഈ പാരഗ്രാഫല്ലോ ഇതിൽ ഈ ഹെഡിങ് ഇല്ലേ, ഇപ്പം ബ്രഹ്മത്തോട് ചേരുമ്പോഴുള്ള സുഖം, അതേപോലെ കൃഷ്ണാവത്തിലെ സുഖം, ഇതൊക്കെ ഓർഡറിൽ തന്നെയല്ലേ? അത് ഓർഡറിലാണ്. ബ്രഹ്മത്തോട് ചേരുമ്പോൾ ഉള്ള സുഖം എന്ന് പറയുന്നത് അത് കമ്പയർ ചെയ്യുന്ന ബ്രഹ്മത്തിലെ സുഖവും നമ്മുടെ ഭക്തിയുടെ സേവനത്തെ, അത് ഓർഡറിൽ തന്നെ. ഈ 1, 2, 3, 4 എഴുതിയത് മാത്രമേ ഉള്ളൂ ഓർഡർ അങ്ങോട്ട്. മാറിയിട്ടുള്ളൂ. ഓക്കെ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
നമുക്ക് അടുത്ത അധ്യായത്തിലേക്ക് പോകാം. അടുത്ത അധ്യായം 2. കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. സ്ക്രീൻ കാണുന്നുണ്ടോ? ആ കാണാം അല്ലേ? കണ്ടു കണ്ടു കണ്ടു. അപ്പൊ നമ്മള് രണ്ടാമത്തെ ചാപ്റ്റർ എന്ന് പറയുന്നത് ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. ശ്രീല പ്രഭുപാദരുടെ ഉദ്ധരണി ഭക്തിയുത സേവനം എളുപ്പമായവർ. ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങൾ മനസ്സിലാക്കുന്നതിൽ സ്വാഭാവികമായ അഭിരുചിയുള്ള വ്യക്തികൾക്ക് വെറും ഊഹാപോഹ അധിഷ്ഠിതമോ വാദപ്രതിവാദ കോശങ്ങൾ ശീലമാക്കിയവരെ അപേക്ഷിച്ച് ഭക്തിയുത സേവനം എളുപ്പമാണ്. സെക്ഷൻ സിയിൽ നമ്മൾ കണ്ട ഭാഗങ്ങളാണ്. ഇതൊന്നുകൂടെ റീവൈൻഡ് ചെയ്യാൻ. അപ്പൊ ഇനി നമ്മൾ ഇത് കാണുകയാണ്. രണ്ടാമത്തെ അധ്യായം ഭക്തിയുടെ പ്രാഥമിക തലങ്ങൾ. അതിൽ ആദ്യത്തെ പാരഗ്രാഫില് 3 തരം ഭക്തിയെക്കുറിച്ചാണ് പറയുന്നത്. ആ ഫസ്റ്റ് പാരഗ്രാഫിൽ എന്താ ആദ്യം കൊടുത്തിരിക്കുന്നത്? അനുഷ്ഠാനത്തിൽ, പരമാനന്ദത്തിൽ, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ. അപ്പൊ ഇത് 3 എന്താന്ന് വെച്ചാൽ, അനുഷ്ഠാനത്തിൽ എന്ന് പറഞ്ഞാൽ സാധനാഭക്തി, പരമാനന്ദത്തിൽ എന്ന് പറഞ്ഞാൽ ഭാവഭക്തി, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ എന്ന് പറഞ്ഞാൽ പ്രേമഭക്തി. ഇതാണ് 3 തരം ഭക്തികൾ. അപ്പൊ അതൊന്ന് അവിടെ ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ബുക്കിൽ അനുഷ്ഠാനത്തിൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, അതാണ് സാധനാഭക്തി. പരമാനന്ദത്തിൽ എന്ന് പറഞ്ഞാൽ ഭാവഭക്തി, ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ എന്ന് പറഞ്ഞാൽ സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി എന്നിങ്ങനെ ഭക്തിയുത സേവനത്തിൽ ശ്രീല രൂപ ഗോസ്വാമി തന്റെ ഭക്തി രസാമൃത സിന്ധുവിൽ 3ആയി തരം തിരിച്ചിരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ മാതാജി? ഓക്കെ. ഇനി അടുത്ത സെന്റൻസിൽ എന്താണ്? ഓരോന്നിനും ഉപവിഭാഗങ്ങൾ ഉണ്ട്. അനുഷ്ഠാനത്തിലെ ഭക്തിയുത സേവനത്തിന് 2 ഉപവിഭാഗങ്ങൾ. അതേതാണ് ഉദ്ദേശിക്കുന്നത്? സാധനാഭക്തിയിൽ 2 വരുമെന്ന് പറഞ്ഞു. അതേതാണ്? നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചു. സാധനാഭക്തിയുടെ കീഴിൽ വരുന്ന 2 സവിശേഷതകൾ ഏതാ? വൈദിക് ക്ലേശാഗ്നി ശുഭത. അത് വരുന്നുണ്ട്. വൈദ്യസാധന, അത് വരുന്നുണ്ട്. വൈദ്യസാധന, രാഗാനുഗ സാധന ഭക്തി. അതല്ല, ഈ ഒരു ക്ലേശാഗ്നി ശുഭതയില്ലേ, അത് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ആദ്യത്തെ എന്താണ്? അനുഷ്ഠാനത്തിൽ ഭക്തിയുത സേവനം 2 ഉപവിഭാഗങ്ങൾ. പിന്നെ പരമാനന്ദത്തിൽ 4. പരമാനന്ദത്തിൽ 4 എന്ന് പറയുന്നത് എന്താ? ഏതൊക്കെ സവിശേഷതകളാണ് വരുന്നത്? ക്ലേശാഗ്നി ശുഭത വരുന്നുണ്ട്. പിന്നെ തുദുർലഭ, മോക്ഷ ലഘൂതകൃത്. ഇനി ഭഗവാനോടുള്ള പരിശുദ്ധ പ്രേമത്തിൽ അത് 6 ആയിട്ട് പോകുന്നു. അപ്പൊ അത് 6 ആയിട്ട് പോകുക എന്ന് പറഞ്ഞാൽ മൊത്തം 6 അല്ലേ? ക്ലേശാഗ്നി, ശുഭത, സുദുർലഭ, സാന്ദ്രാനന്ദ വിശേഷാത്മാ, ശ്രീകൃഷ്ണ ആകർഷണി. ശ്രീല രൂപ ഗോസ്വാമി ഇവയുടെയൊക്കെ ലക്ഷണങ്ങളും സവിശേഷതകളും പിന്നീടും വിശദീകരിക്കും. അപ്പോ ഇതിനകത്ത് നമ്മൾ ആദ്യം ഇവിടെ പറയുന്നത് എന്താ? നമ്മളുടെ സാധനാഭക്തിയെ കുറിച്ചാണ് ഇവിടെ ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. എന്താണ് സാധനാഭക്തി? അപ്പൊ ഭഗവത് ഭക്തി സേവ. നമ്മളിവിടെ സാമാന്യ ഭക്തിയാണ് കഴിഞ്ഞു അല്ലെ? നമ്മളിപ്പോ സാമാന്യ ഭക്തി കഴിഞ്ഞു. ഇൻട്രൊഡക്ഷനും പിന്നെ അധ്യായം 1 അതായിരുന്നു സാമാന്യ ഭക്തി. അപ്പൊ നമ്മൾ ഇനി അടുത്ത സെക്ഷനിലോട്ട് പോയി സാധനാഭക്തിയിലേക്ക് കയറുകയാണ്. സാധനാഭക്തി എന്ന് പറയുന്ന 2 തൊട്ട് 16 വരെയുള്ള അധ്യായങ്ങളാണ് സാധനാഭക്തി. കൃഷ്ണാവബോധത്തിന്റെ യോഗ്യത. ഭക്തിയുത സേവനം ഒരാളുടെ മുൻജന്മത്തിലെ തുടർച്ചയായ പ്രക്രിയയാണെന്ന് ഭഗവാൻ പറയുന്നു. ഭക്തിയുത സേവനവുമായി മുൻബന്ധമില്ലെങ്കിൽ ആർക്കും അതിൽ ഏർപ്പെടാൻ കഴിയില്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്?
നമ്മുടെ കൂടെയുള്ള പലർക്കും എത്ര നമ്മൾ ഭക്തിയിൽ വരാനായിട്ട് പ്രേരിപ്പിച്ചാലും അവര് ഇതിലേക്ക് വരണില്ല. പക്ഷെ നമുക്ക് എങ്ങനെയോ ഇതിലേക്ക് ഒരു രുചി കിട്ടി. അതെന്തുകൊണ്ടാണ്? പൂർവജന്മത്തിലെ മുൻജന്മത്തിലുണ്ടായിരുന്ന ഭക്തിവസേനത്തിന്റെ ആ അതാണ് മുൻജന്മത്തിന്റെ തുടർച്ചയായതുകൊണ്ടാണ് പലരും പെട്ടെന്ന് ഭക്തിയിലേക്ക് വരുന്നത്, അല്ലേ? അപ്പൊ അല്ലാതെ ഭക്തിയിൽ വരാൻ വളരെ പ്രയാസമാണ്. അപ്പോ ഈ മുൻജന്മത്തിലെ തുടർച്ച എന്ന് പറഞ്ഞു. ഇനി ഏതോ ജന്മത്തിൽ നമ്മൾ ആദ്യമായിട്ട് ചെയ്തതാണല്ലോ, അതെവിടുന്നാ കിട്ടുക? ഏതെങ്കിലും ഒരു ജന്മം ഫസ്റ്റ് ടൈം കിട്ടണമല്ലോ. ആ ഭക്തനിൽ ഒരു ഭക്തനുമായിട്ട് ഭക്തനിൽ നിന്നാണല്ലേ കിട്ടുക. അത് നമുക്കൊരു ഭക്തനിൽ നിന്ന് കിട്ടുന്നതാണ്. ഈ തുടർച്ചയില്ലെങ്കിലും ഒരു വ്യക്തി ഒരു ശുദ്ധ ഭക്തന്റെ പ്രബോധനത്തിൽ താല്പര്യം കാണിക്കുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഭക്തിയുത സേവനത്തിൽ മുന്നേറാൻ സാധിക്കും. ഒരു ഭക്തൻ എന്ന് പറഞ്ഞാല് ഒരു ഭക്തന്റെ കാരുണ്യം പലരും ഇതിലേക്ക് വന്ന ഒരു ഭക്തൻ പറഞ്ഞിട്ടായിരിക്കും. ആ ഭക്തൻ എന്ന് പറയുമ്പോൾ നമുക്കത് സീനിയർ ഡിവോട്ടി തന്നെ ആവണമെന്നില്ല. തുടക്കക്കാരനായാലും അവർക്ക് അജ്ഞാത സുകൃതി കിട്ടും, അല്ലെ? അജ്ഞാത സുകൃതി കിട്ടി അതൊരു തലത്തിലെത്തുമ്പോഴാണ് അവർക്ക് ഭക്തിയിൽ താല്പര്യം വന്ന് ഇതിലേക്ക് ചെയ്യാൻ തോന്നുന്നത്. അപ്പൊ ഈ അജ്ഞാത സുകൃതി നമുക്ക് എങ്ങനെയൊക്കെ കൊടുക്കാം? എങ്ങനെയൊക്കെയാണ് അജ്ഞാത സുകൃതി നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നത്? അതിനാണ് നമുക്ക് സ്ട്രീറ്റ് സങ്കീർത്തനമൊക്കെ ചെയ്യില്ലേ, അല്ലെ? പ്രഭുപാദര് സങ്കീർത്തനം ചെയ്യണം. ഇപ്പൊ സ്ട്രീറ്റിൽ സങ്കീർത്തനം ചെയ്യുമ്പോൾ ഇതിലൊന്നും ഒരു താല്പര്യത്തെ പല ആൾക്കാരും കളിയാക്കിയാണെങ്കിലും ഇവരെന്തോ ഈ പറയുന്നത്, ജസ്റ്റ് ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം അവരുടെ ചെവിയിലൂടെ കേൾക്കുന്നു. അവർ കളിയാക്കിയാണെങ്കിലും കുറെ ഹരേ കൃഷ്ണ വന്നു. ആ ഹരേ കൃഷ്ണ എന്ന് പറയുമ്പോൾ തന്നെ അവർക്ക് ആ ഒരു സുകൃതി കിട്ടുകയാണ്. അങ്ങനെ ആ അജ്ഞാത സുകൃതി കിട്ടിയാണ്. പിന്നെ വേറെ ഏതൊക്കെ രീതിയിൽ നമുക്ക് അജ്ഞാത സുകൃതി കൊടുക്കാം? പ്രസാദം വിതരണം ചെയ്യുന്നു. പ്രസാദം കഴിക്കുമ്പോൾ അജ്ഞാത സുകൃതി കിട്ടുന്നു. പിന്നെ ഇപ്പോ നമ്മൾ ഈ ഒരു മന്ത് അല്ലെ ഭഗവത്ഗീത നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു. ഭഗവത്ഗീത പുസ്തക വിതരണത്തിലൂടെ ശുദ്ധ ഭക്തൻ രചിച്ച പുസ്തകമാണ്. അപ്പൊ ആ ബുക്ക് അവർ വാങ്ങിച്ചില്ലെങ്കിലും അവരോടൊന്ന് തൊടാൻ വരെ പറയും. ഭക്തന്മാർ പറയും വാങ്ങിക്കണം, ഒന്ന് തൊട്ടോളൂ. അത് ജസ്റ്റ് ഒന്ന് അതിലെ ഒരു വാക്ക് വായിച്ചാൽ തന്നെ അവർക്ക് ആ ഒരു അതിന്റെ എഫക്റ്റ് കിട്ടും. പിന്നീട് ആ ഭക്തിയിലേക്ക് തുടങ്ങുന്ന ആ സുകൃതിയുടെ കാര്യമാണ് പറയുന്നത്. അഡ്വാൻസ് ചെയ്യുന്നതിന്റെ കാര്യമല്ല. അതിലേക്ക് വരുന്നത് തുടക്കം, അതിലേക്ക് ഒരു താല്പര്യം തോന്നണമെങ്കിൽ ആ സുകൃതി കിട്ടുകയാണ്. പിന്നെ ശുദ്ധ ഭക്തന്മാരുടെ ദൃഷ്ടി പതിയുമ്പോൾ ആ ശുദ്ധ ഭക്തന്മാരൊന്ന് നോക്കിയാൽ തന്നെ അവർക്ക് അവരുടെ പാപങ്ങൾ കുറെ ഇല്ലാതാകും എന്നാണ് പറയുന്നത്, അല്ലെ? പിന്നെ നമ്മൾ രഥയാത്ര നടത്തുന്നു. അപ്പൊ രഥയാത്രയില് ഈ രഥത്തില് ജഗന്നാഥ സുഭദ്ര ബലദേവിനെ കാണുന്നു, അല്ലെ? ആൾക്കാരൊക്കെ ചിലരൊക്കെ ബസ്സിലൊക്കെ പോകുമ്പോൾ അവരൊക്കെ ഇതെന്താണ് ഇതെന്ന് പറഞ്ഞ് അവർ ജസ്റ്റ് നോക്കുന്നു. പിന്നെ ചിലർ വന്ന് കയറിൽ പിടിക്കുന്നു. അതൊക്കെ എന്താണ്? അതൊക്കെ നമ്മൾ അജ്ഞാത സുകൃതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് ആ അജ്ഞാത സുകൃതി. അപ്പൊ ആ അജ്ഞാത സുകൃതി കിട്ടി അത് പക്വമാവുമ്പോഴാണ് അവർക്ക് ഇതിലേക്ക് വരാൻ താല്പര്യം. കൂടാതെ ശുദ്ധ ഭക്തന്റെ പറഞ്ഞാൽ അതുപോലെ ചെയ്യുകയാണെങ്കിൽ, ശുദ്ധ ഭക്തന്റെ വാക്കുകളിൽ താല്പര്യം കാണിച്ച് അത് ചെയ്യുകയാണെങ്കിൽ അവൻ തുടക്കക്കാരൻ, അവൻ ആദ്യമായിട്ടാണെങ്കിലും ഭക്തിയുത സേവനത്തിൽ മുന്നേറാൻ കഴിയുമെന്നാണ് ഇതിൽ പറയുന്നത്. ഇനി ഈ പാരഗ്രാഫിൽ കൃഷ്ണാബോധത്തിന് അല്ലെങ്കിൽ ഭക്തിയുത സേവനത്തിന് അർഹതയുള്ളവരെ അദ്ദേഹം തരംതിരിക്കുന്നത് ഓരോരുത്തരുടെയും അഭിരുചിയെ അടിസ്ഥാനമാക്കിയാണ്. ഒരാളുടെ പൂർവ്വജന്മത്തിൽ ഒരു തുടർ പ്രക്രിയയാണ് ഭക്തിയുത സേവനം എന്ന് അദ്ദേഹം പറയുന്നു. അതുമായി മുൻബന്ധങ്ങളില്ലാത്ത ഒരാൾക്കും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാനാവില്ല. ഈ ജന്മത്തിൽ ഞാൻ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നു എന്ന് വെക്കുക, അല്ലെ? ഭക്തി എന്ന് പറഞ്ഞാൽ അതിന് നാശമില്ല. അത് നമ്മൾ 100% ആയില്ലെങ്കിലും കുറച്ച് ചെയ്താൽ പോലും അത് നമ്മളുടെ കൂടെ തന്നെ അടുത്ത ജന്മം വരും. അത് 100% കുറ്റമറ്റതായില്ലെങ്കിൽ പോലും ഞാൻ അനുഷ്ഠിച്ചതൊന്നും നഷ്ടമാകുന്നില്ല. അടുത്ത ജന്മത്തിൽ ഇവിടെ നിർത്തിവെച്ച അതേ ബിന്ദുവിൽ അനുഷ്ഠാനം വീണ്ടും തുടങ്ങും. എന്നാൽ അങ്ങനെ ഒരു തുടർച്ച ഇല്ലെങ്കിൽ പോലും ഒരു ഭക്തന്റെ നിർദ്ദേശം അനുസരിച്ച് ആരെങ്കിലും ഭക്തിയുത സേവനം അനുഷ്ഠിക്കുകയാണെങ്കിൽ അയാൾ തികച്ചും സ്വീകാര്യമാണ്. അയാൾക്ക് ഈ മാർഗത്തിൽ ഏറെ പുരോഗമനം കിട്ടും എന്ന് പറയും. അടുത്തത് സാധനാഭക്തിയുടെ നിർവചനം. കൃതി സാധ്യാ ഭവേത് സാധ്യാ ഭവ സാ സാധനാധിരാഭിത. കൃതി സാധ്യ. അപ്പൊ എന്താണ് സാധനാഭക്തി? സാധനാഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്?
സാധനാഭക്തി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങളാൽ ചെയ്യപ്പെടുന്ന ഏതൊരു പ്രവൃത്തികളുടെയും ഭാവസ്നേഹഭക്തി ഉൽപ്പന്നമാകുന്നുവോ അതിനെ സാധനാഭക്തി എന്ന് പറയുന്നു. സാധനാഭക്തി എന്ന് പറയുന്നത് ഇവിടെ എവിടെയോ ഒരു ഡെഫിനിഷൻ ഉണ്ടായിരുന്നു ബുക്കില്, ഞാനത് മറന്നുപോയി, എവിടെയാണ് മാർക്ക് ചെയ്തില്ല. സാധനാഭക്തി ഇത് നമ്മളുടെ ഈ 26-ാമത്തെ പേജില് ലാസ്റ്റ് പാരഗ്രാഫിലെ ഏതെങ്കിലും സവിശേഷമായ പ്രവർത്തനങ്ങൾ അതാണ് സാധനാഭക്തിയെ കുറിച്ച് പറയുന്നത്. അവിടെയാണ് സാധനാഭക്തി വരുന്നത്. ഏതെങ്കിലും സവിശേഷമായ പ്രവർത്തനത്തിൽ ഇന്ദ്രിയങ്ങളെ ഏർപ്പെടുത്തുകയാണ് അനുഷ്ഠാനം അല്ലെങ്കിൽ ചര്യ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ സംവേദനേന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നതാണ് ഭക്തിയുത സേവനത്തിന്റെ അനുഷ്ഠാനം. ഇന്ദ്രിയങ്ങളിൽ ചിലത് ജ്ഞാനം നേടാൻ ഉദ്ദേശിച്ചുള്ളതാണ്, മറ്റു ചിലത് നമ്മുടെ നിഗമനങ്ങളെയും ചിന്തകളെയും സംവേദങ്ങളെയും പ്രാവർത്തികമാക്കാനാണ് ഉള്ളത്. അതായത് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ വെച്ചിട്ട്, നമ്മളുടെ ഈ പുറമേ ഉള്ള ഇന്ദ്രിയങ്ങൾ വെച്ച് കണ്ണും കാത് നാവ് ഇതൊക്കെ വെച്ച് നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കും. ചില ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ സൂക്ഷ്മമായിട്ടുള്ളത് ചിന്തിക്കാനും നിഗമിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നു. മനസ്സും ഇന്ദ്രിയങ്ങളും ഭക്തിയുത സേവനത്തിൽ പ്രതിഷ്ഠിക്കുക എന്നതാണ് അനുഷ്ഠാനത്തിലുള്ള സേവനത്തിന്റെ സവിശേഷത. കൃത്രിമമായി എന്തെങ്കിലും നിർമ്മിച്ചെടുക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ളതല്ല അനുഷ്ഠാനം. അപ്പോ ഈ സാധനാഭക്തി എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, നമ്മളുടെ ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന് സേവനം ചെയ്യുന്നതാണ് ഭക്തിയുത സേവനം. അതാണ് ഭക്തിയുത സേവനത്തിൽ നമ്മളുടെ മനസ്സും ഇന്ദ്രിയങ്ങളും പ്രതിഷ്ഠിക്കുക എന്നതാണ് അനുഷ്ഠാനം എന്ന രീതിയിലുള്ള സേവനത്തിന്റെ സവിശേഷത. അപ്പൊ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ ഭഗവാന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തികളാണ് സാധനാഭക്തി. കൃതി ഇന്ദ്രിയങ്ങളാൽ ചെയ്യുന്ന പ്രവർത്തികളാണ് കൃതി സാധ്യ, ഭവേ ചെയ്യേണ്ടതായ, സാധ്യഭാവ അതിൽ നിന്നും. അപ്പൊ അങ്ങനെ ചെയ്താണ് ആ സാധനാഭക്തിയിൽ നിന്ന് എന്ത് വരും? നമുക്ക് ഭാവ പ്രേമ, ആ സാധനയിൽ നിന്നാണ് തുടങ്ങുന്നത്. ഭാവഭക്തി പ്രേമഭക്തി എല്ലാം ഉടലെടുക്കുന്നത് ഈ സാധന ചെയ്തുകൊണ്ടാണ്, അല്ലെ? സാധനയുടെ നെക്സ്റ്റ് സ്റ്റേജ് ആണ് ഭാവ, അടുത്ത സ്റ്റേജ് ആണ് പ്രേമ. അതിനെ സാധനാഭക്തി എന്ന് പറയുന്നു. അപ്പൊ ഈ സാധനാഭക്തി എന്ന് പറയുന്നത് നമ്മൾ ആർട്ടിഫിഷ്യൽ ആയിട്ട് എന്തെങ്കിലും ചെയ്യുന്നതാണോ? അല്ല. പറഞ്ഞോളൂ. ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണോ? നമുക്ക് അല്ല. ഇഷ്ടമല്ലാത്ത ഒരു കാര്യം നമ്മളെ കൊണ്ട് നിർബന്ധിച്ച് ഇങ്ങനെ ചെയ്യിക്കുന്നു. പക്ഷെ അത് ചെയ്താല് ഒരു യന്ത്രം പോലെ നമ്മൾ അങ്ങനെ ചെയ്ത് ജീവിതകാലം മൊത്തം പോവും. അങ്ങനെയാണോ? അല്ല, അതെ. നമ്മളൊരു ശശി ഇന്ദ്രിയങ്ങൾ ആദ്യം വിഷതുല്യ, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതുകൊണ്ട് ആദ്യം വിഷതുല്യമാവുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നീട് അത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു കുട്ടി, ആ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ ഒട്ടും ഇഷ്ടമല്ല, അതിനെ നിർബന്ധിച്ച് പഠിക്കാനായിട്ട് സ്കൂളിൽ വിടുന്നു. അതങ്ങനെ അവസാനം വരെ അങ്ങനെ നിൽക്കുവോ? കുറെ കഴിയുമ്പോൾ ആ കുട്ടിക്ക് അതിനൊരു രുചി ഉണ്ടാവും. ആ രുചി ഉണ്ടായിട്ട് അത് ഒരു സബ്ജക്റ്റ് സെലക്ട് ചെയ്ത് പഠിക്കും, അത് ഡിഗ്രി എടുക്കും, PG എടുക്കും, PH ആ ഒരു പേപ്പറിൽ സ്പെഷ്യലൈസ് ചെയ്യും. പക്ഷെ തുടക്കം എങ്ങനെയായിരുന്നു? അതിനെ അമ്മയും അച്ഛനും ഒക്കെ നിർബന്ധിച്ച് അടിച്ചായിരിക്കും സ്കൂളിൽ പോണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിടും, അല്ലേ? ആ കുട്ടിക്ക് സ്വാഭാവികമായിട്ട് അതിൻ്റെ ഉള്ളിൽ ആ കഴിവുണ്ട്, അല്ലേ? പക്ഷെ ആ കഴിവുണ്ട്, അതിന് ആ തുടക്കം പക്ഷെ നമ്മളൊന്ന് നിർബന്ധിച്ച് ചെയ്യിക്കണം. അതേപോലെ നമ്മൾ എല്ലാ ജീവാത്മാക്കൾക്കും നമ്മളുടെ ഉള്ളില് നമ്മളെല്ലാരും ഭഗവാന്റെ ഭാഗമാണല്ലേ? ഭഗവാന്റെ ഭക്തരാണ് നമ്മളെല്ലാരും. നമ്മളെല്ലാരും ഭഗവാന്റെ അംശമാണ്. ഭഗവാനുമായിട്ട് നമുക്ക് ശാശ്വതമായിട്ടൊരു ബന്ധമുണ്ട്. അത് നമ്മൾ മറന്നിരിക്കുകയാണ്. അപ്പൊ ആ ബന്ധം നമ്മൾ കൃത്രിമമായിട്ട് ഉണ്ടാക്കുന്നതല്ല, ആ ബന്ധം ഓൾറെഡി ഉണ്ട്, നമ്മൾ മറന്ന് ഇവിടെ വന്നതാണ്. അതുകൊണ്ട് എന്താ ചെയ്യുക? ആ ബന്ധത്തെ ഓർമ്മിപ്പിക്കാനുള്ള ഒരു പ്രക്രിയയാണ് ഈ സാധനാഭക്തി. അതിലൂടെയാണ് അത് നമുക്ക് ഇപ്പോൾ അത് അറിയില്ല, അതറിയാം. അപ്പൊ ആ കുട്ടിക്ക് ആ കഴിവുണ്ടെന്ന് ആ കുട്ടിക്ക് അറിയില്ല. എന്നാൽ അതിനെ
സ്കൂളിൽ നിർബന്ധിച്ച് വിട്ട് കഴിയുമ്പോൾ കുറെ കഴിയുമ്പോൾ കുട്ടി അതിൽ താല്പര്യമുണ്ട്, അതിന് ഓൾറെഡി ആ കഴിവുണ്ട്. പ്രഭുപാദർ ഇവിടെ അല്ല, രൂപഗോസ്വാമി ഇവിടെ ഉദാഹരണം പ്രഭുപാദർ ഉദാഹരണം പറയുന്ന ഒരു കുട്ടിയുടെ കാര്യമാണ്. ആ കുട്ടിക്ക് നമ്മൾ ആദ്യം തന്നെ കുട്ടി ജനിച്ച് എഴഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ നടക്കാൻ തുടങ്ങോ? നടക്കുന്നത് എങ്ങനെയാ കുട്ടികള്? നമ്മൾ ആദ്യം പിടിച്ച് നടത്തണം അല്ലേ? അപ്പൊ ആ കുട്ടിക്ക് നടക്കാനുള്ള കഴിവുണ്ട്. കഴിവുള്ളത് കൊണ്ടാണ് അതിനെ പിടിച്ച് നടത്തി കുറെ കഴിയുമ്പോൾ അത് ഓടാൻ തുടങ്ങും. അത് നടക്കും, ഓടും, അതിന് ആ കഴിവുണ്ട്. പക്ഷെ നടക്കാൻ കഴിവില്ലാത്ത ഒരു കുട്ടിയാണെങ്കിൽ നമ്മൾ എത്ര പിടിച്ച് നടത്തിയാലും അത് എണീറ്റ് നടക്കില്ല. ഇപ്പൊ ഒരു കുട്ടിയെ പിടിച്ച് പറക്കാൻ പഠിപ്പിച്ചാൽ ആ കുട്ടിക്ക് പറക്കാൻ പറ്റുമോ? കാരണം മനുഷ്യന് പറക്കാനുള്ള കഴിവില്ല. ആ ഇല്ലാത്ത സാധനം നമ്മൾ കൃത്രിമമായിട്ട് പഠിപ്പിച്ചാലും നമുക്ക് പറക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഭക്തി എന്ന് പറയുന്നത് കൃത്രിമമായിട്ടുള്ള ഒരെണ്ണം അല്ല, നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ ഓൾറെഡി ഉള്ളതാണ്. അതിങ്ങനെ ഈ ഭൗതിക ലോകത്ത് വന്ന് ഈ ത്രിഗുണങ്ങളുമായി ബന്ധിക്കപ്പെട്ട് നമ്മൾ ഉറങ്ങിക്കിടക്കുകയാണ്, അല്ലേ? അപ്പൊ അതിനെ ഉണർത്തുന്ന പ്രക്രിയയാണ് ഈ സാധനാ ഭക്തി. അപ്പൊ സാധനാ ഭക്തി തുടക്കത്തിൽ ഇപ്പൊ മാതാജി പറഞ്ഞ പോലെ പ്രയാസമായിരിക്കും, പക്ഷേ കുറെ കഴിയുമ്പോൾ നമുക്കതില് ആനന്ദം ലഭിക്കും. അപ്പൊ അതാണ് ഈ സമ്പ്രദായം കൃത്രിമമായി എന്തെങ്കിലും വികസിപ്പിക്കാനുള്ളതല്ല. ഉദാഹരണത്തിന് ഒരു കുട്ടി നടക്കാൻ പഠിക്കുകയോ പരിശീലിക്കുകയോ ചെയ്യുന്നു. ഈ നടത്തം അസ്വാഭാവികമല്ല. നടക്കാനുള്ള കഴിവ് യഥാർത്ഥത്തിൽ കുട്ടിയിലുണ്ട്. ഒരു ചെറിയ പരിശീലനത്തിലൂടെ അവൻ വളരെ നന്നായി നടക്കുന്നു. അതുപോലെ കൃഷ്ണാവബോധത്തെ കേവലം പരിശീലനത്തിലൂടെ ഉണർത്താൻ കഴിയില്ല. വാസ്തവത്തിൽ അത്തരമൊരു സമ്പ്രദായം ഇല്ല. ഭക്തിയുത സേവനത്തിനായുള്ള നമ്മുടെ സ്വതസിദ്ധമായ കഴിവ് വികസിപ്പിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മളുടെ സ്വതസിദ്ധമായ കഴിവാണത് ഭക്തിയുത സേവനം. അവ സ്വീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിലൂടെ ആ നിർജീവ ശേഷി പ്രയോഗിക്കാൻ കാരണമാകുന്ന ചില പ്രക്രിയയുണ്ട്. അത്തരം സമ്പ്രദായത്തെ സാധനാഭക്തി എന്ന് വിളിക്കുന്നു. അപ്പൊ ആ ഉറങ്ങിക്കിടക്കുന്ന നമ്മളുടെ സ്വതസിദ്ധമായ കഴിവിനെ ഉണർത്തുന്ന ഒരു പ്രക്രിയയാണ് സാധനാഭക്തി. ഈ സമ്പ്രദായങ്ങൾ ഒരാളെ ശരിക്കും സാധനാഭക്തി ഒരു മെഡിസിനാണ്, നമ്മളുടെ ഭ്രാന്തിന്റെ മരുന്നാണ് സാധനാഭക്തി, അല്ലെ? ഈ ഭവസാഗരത്തിൽ ഭക്തി ഒന്നും ചെയ്യാതെ ഭൗതികതയിൽ മുങ്ങിക്കിടക്കുന്നവരെ ഭ്രാന്തരായിട്ടാണ് പറയുന്നത് ഈ ബദ്ധ ജീവാത്മാക്കള്. അപ്പൊ ആ ഭ്രാന്തിൽ, ഈ ഭൗതിക ലോകത്തിന്റെ മായയിൽ അകപ്പെട്ട് ഭ്രാന്തനെ പോലെ നെട്ടോട്ടം ഓടുന്നവരാണ് ബദ്ധ ജീവാത്മാക്കൾ. ആ ഭ്രാന്തിന്റെ മരുന്ന് എന്താണ്? അതാണ് ഈ സാധനാഭക്തി. ഇപ്പൊ നമ്മൾ സാധാരണ നമുക്ക് എന്തെങ്കിലും അസുഖം, ഇപ്പം ഭ്രാന്ത് വന്ന മെന്റൽ ഡിസോർഡർ ഉള്ളവരെ എന്ത് ചെയ്യും? ഒരു സൈക്കാട്രിസ്റ്റിനെ കൊണ്ടുപോയി കാണിക്കണം, അല്ലേ? അപ്പൊ അതുപോലെ നമ്മളുടെ മനസ്സിനെ ഭഗവാനിൽ കേന്ദ്രീകരിക്കണം. അപ്പൊ അതിന് നമ്മളുടെ സൈക്കാട്രിസ്റ്റ് ആരാണ്? നമ്മുടെ ഗുരു. ഗുരുവാണ്, അല്ലേ? അപ്പൊ ഗുരു നിർദ്ദേശിക്കും നമ്മൾ എന്ത് ചെയ്യണമെന്ന്. ആ ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ച് നമ്മൾ ഭക്തി ചെയ്യണം. അതാണ് സാധനാഭക്തി. സാധനാഭക്തി ഇപ്പൊ നമ്മൾ ചെയ്യുന്ന സാധനാഭക്തിയിൽ നമ്മൾ എന്തൊക്കെയാ ചെയ്യുന്നത്? നാമം ജപിക്കുന്നു, അല്ലെ? 16 മാല ജപിക്കുക, 4 യമനിയമങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. ഇനി ഈ ഭക്തിരസാമൃത സിന്ധുവിൽ കാണാം 64 അംഗങ്ങളുണ്ട്. ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻ 64 എണ്ണം ഉണ്ട്. ഇനി നമ്മൾ പ്രഭുപാദരുടെ ബുക്കുകൾ വായിക്കുന്നു, ബാക്കി കാര്യങ്ങളെയൊക്കെ ശാസ്ത്ര ചക്ഷുസ് കൊണ്ട് കാണുന്നു, വൈഷ്ണവ ഗീതങ്ങൾ പഠിക്കുന്നു, നമ്മൾ ശ്ലോകങ്ങൾ പഠിക്കുന്നു, പിന്നെ നമ്മൾ സേവനം, ക്ഷേത്രത്തിലും ഭഗവാന് വേണ്ടി സേവനം ചെയ്യുന്നു, പിന്നെ നമ്മൾ വിഗ്രഹാരാധന ചെയ്യുന്നു, ഭക്തിക്ക് അനുകൂലമായിട്ടുള്ളത് സ്വീകരിക്കുന്നു, ഭക്തിക്ക് പ്രതികൂലമായിട്ടുള്ളതിനെ നമ്മൾ എന്താ റിജക്റ്റ് ചെയ്യുന്നു, അവഗണിക്കുന്നു, അല്ലെ? അപ്പൊ നമ്മളുടെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം സദാസമയം ഭഗവാന്റെ സേവനത്തിൽ മുഴുകിയിരുത്തുന്നു. അപ്പൊ ഇതെല്ലാം സാധനാഭക്തിയിൽ വരുന്നതാണ്. അപ്പൊ ഈ സമ്പ്രദായങ്ങൾ ഒരാളെ ഭ്രാന്തിൽ നിന്ന് മുക്തനാക്കാൻ സഹായിക്കും. ഒരു മനുഷ്യന്റെ മാനസിക രോഗം ഒരു മനോരോഗ വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരം സുഖപ്പെടുത്തുന്നത് പോലെ ഈ സാധനാഭക്തി അവന്റെ ഭ്രാന്തിന്റെ നിയന്ത്രിത ആത്മാവായ ഭൗതിക മിഥ്യയുടെ മന്ത്രവാദത്തിൽ സുഖപ്പെടുത്തുന്നു. അതിനാൽ ഞങ്ങൾക്ക് കൃഷ്ണനോട് ഭക്തി ഉണ്ടെന്നതാണ് വസ്തുത. അതാണ് ശരി. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ വേർപിരിഞ്ഞിരിക്കുന്നു.
അല്ലെങ്കിൽ മറന്നിരിക്കുന്നു. അതിനാൽ ഈ നിയന്ത്രണ തത്വത്താൽ ആത്മീയ ഗുരുവിന്റെ ഉത്തരവ് അനുസരിച്ച് അഥവാ ശാസ്ത്രങ്ങളുടെ ഉത്തരവ് അനുസരിച്ച് ഭക്തി സേവനം ആരംഭിക്കുന്നു. അത് നമ്മുടെ വിദ്യാർത്ഥികൾ ഇവിടെ ചെയ്യുന്നു. അപ്പൊ ഇത് ശ്രീല പ്രഭുപാദയുടെ ലെക്ചറിൽ നിന്ന് എടുത്തതാണ്. ഭക്തിരസാമൃത സിന്ധുവിന്റെ ലെക്ചറാണ്. ബോംബെയില് 1972 ശ്രീല പ്രഭുപാദന്റെ ലെക്ചറിലുള്ള വാക്കുകളാണിത്. ഈ ഭക്തി സേവനം മുന്നോട്ടുള്ള പ്രക്രിയയാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ശക്തി സ്വയം രൂപപ്പെടുമ്പോൾ യാന്ത്രികമായി പ്രക്രിയ തുടങ്ങും. അതുപോലെ അറിഞ്ഞു തന്നെ മുന്നോട്ട് നയിക്കണം. അപ്പൊ സാധന ഭക്തിയുടെ ആരംഭം കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഏതെങ്കിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിൽ. അപ്പൊ ഈ റൂൾസ് ആൻഡ് റെഗുലേഷന്റെ ഒക്കെ ഉദ്ദേശം എന്താണ്? എന്തിനാ നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്? ഒരേ ഒരു കാര്യത്തിനാണ്. എന്താണ്? നമ്മൾക്ക് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കുക. കേന്ദ്രം, നമ്മളുടെ ശ്രദ്ധ, നമ്മളുടെ ഇന്ദ്രിയങ്ങൾ എല്ലാം ഭഗവാനിൽ തന്നെ മുഴുകിയിരുത്തുക. അതിനു വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്. 28ാമത്തെ പേജില് 28ാമത്തെ പേജിലെ 2ാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? നാരദമുനി ശ്രീമദ് ഭാഗവതത്തിൽ യുധിഷ്ഠിരനോട് പറയുന്നു. കൃഷ്ണ, വായിച്ചോളൂ പ്രഭു. രാജൻ കേൾക്കുന്നില്ല? സാധന ഭക്തി എന്നുള്ള അതാണോ വയ്ക്കുന്നത്? സാധന ഭക്തിയെ കുറിച്ച് നാരദ മഹർഷി സാധന ഭക്തിയെ കുറിച്ച് നാരദമുനി ശ്രീമദ് ഭാഗവതത്തിൽ 7:1-32 യുധിഷ്ഠിരനോട് പറയുന്നു. രാജൻ, ഏത് മാർഗത്തിലൂടെ ആണെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കേണ്ടത് ഏവർക്കും ആവശ്യമാണ്. ഇതിനാണ് കൃഷ്ണാബോധം എന്ന് പറയുന്നത്. മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കുന്നതിനുള്ള മാർഗവും രീതികളും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നത് ആചാര്യന്റെ ആത്മീയ ഗുരുവിന്റെ കടമയാണ്. സാധന ഭക്തിയുടെ തുടക്കവും അത് തന്നെ. അതെ. അപ്പോ എന്താണ്? ഏത് മാർഗത്തിലായാലും മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കണം. അതാണ് ആവശ്യം. അപ്പൊ എങ്ങനെ നമ്മുടെ മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാം? അതിന് നമുക്ക് ഗുരു ആചാര്യൻ നമുക്ക് പറഞ്ഞു തരും, അല്ലെ? ഇപ്പൊ ശ്രീല പ്രഭുപാദർ മോർണിംഗ് പ്രോഗ്രാം, അല്ലെ, നമുക്ക് പ്രാക്ടിക്കലായിട്ട് എങ്ങനെ സാധന ചെയ്യാമെന്ന് അദ്ദേഹം പറഞ്ഞു. എല്ലാ ദിവസവും നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ. 4:30 മംഗളാരതി, എല്ലാ ദിവസവും ഭോഗ, പിന്നെ ദർശനാരതി, ഗുരു ആരതി, പിന്നെ ഭോഗ, പിന്നെ എല്ലാം ഫിക്സ് ചെയ്ത് വെച്ചിരിക്കണം. അപ്പൊ എല്ലാ ദിവസവും ഇതൊക്കെ ചെയ്യുന്ന എന്താണ്? ആ സമയമെല്ലാം നമ്മളുടെ ഇന്ദ്രിയങ്ങളൊക്കെ ഭഗവാനിൽ മുഴുകിയിരുത്താനുള്ള പ്രക്രിയയാണ്. അത് ഗുരു നമുക്ക് പഠിപ്പിച്ചു തരും. അതാണ് ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്നതാണ് ആചാര്യന്റെ, ആത്മീയ ഗുരുവിന്റെ കടമ. സാധന ഭക്തിയുടെ തുടക്കം അങ്ങനെയാണ്. ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ എന്താണ്? ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ കേന്ദ്രമാക്കിക്കൊണ്ട് അനുഷ്ഠിക്കേണ്ട പദ്ധതിയെക്കുറിച്ച് ചൈതന്യ മഹാപ്രഭു പറയുന്നു. ഈ മന്ത്രജപത്തിന്റെ ശക്തി അപാരമാണ്. നിമിഷം കൊണ്ട് തന്നെ നമ്മെ കൃഷ്ണനുമായി ബന്ധിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്. സാധനാ ഭക്തിയുടെ ആരംഭം ഇതാണ്. ഏത് വിധത്തിലെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കുക. മഹാരാജാവ് എന്ന നിലയിൽ ഭരിച്ച, ഇവിടെ അംബരീഷ രാജാവിന്റെ ഉദാഹരണമാണ് പറയുന്നത്, അല്ലെ? അംബരീഷ രാജാവ് തന്റെ എല്ലാ ഇന്ദ്രിയങ്ങളും, രാജാവായിട്ട് പോലും അത്രയും ഉത്തരവാദിത്തങ്ങളും ബദ്ധപ്പാടുകൾ ഉണ്ടായിട്ട് പോലും അദ്ദേഹം എപ്പോഴും മനസ്സ് കൃഷ്ണനിൽ നിലനിൽക്കുമായിരുന്നു, കൃഷ്ണ നിലയിലായിരുന്നു. അതുപോലെ ആത്മാർത്ഥമായി ശ്രമം നടത്തുന്ന ഏതൊരാൾക്കും അയാളിൽ സുപ്തമായി കിടക്കുന്ന കൃഷ്ണാബോധത്തെ വളരെ വേഗത്തിൽ അതിനെ ഉണർത്താൻ സാധിക്കും. ഓക്കെ, അപ്പൊ ഈ സാധനാ ഭക്തി രണ്ട് വിധമുണ്ട്. സാധനാഭക്തിയെ രണ്ട് വിധമുണ്ട്. ഏതൊക്കെയാണ് സാധനാഭക്തി? രണ്ട് വിധം. ഒന്ന് വൈദി സാധനാഭക്തി, രണ്ടാമത്തെ ഏതാണ്? വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി, അല്ലെ? വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി, ഇതാണ് രണ്ട് ഭക്തികൾ. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ വായിച്ചതല്ലേ 7.1.32, അത് വായിച്ചതാണ്. ഓക്കെ, രണ്ട് തരം സാധനാഭക്തി ഉണ്ട്. വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. നമ്മളൊക്കെ ഇപ്പൊ ചെയ്യുന്നത് വൈദി സാധനാഭക്തിയാണ്. വൈദി സാധന എന്ന് പറയുമ്പോൾ നമ്മൾ ആ നിയന്ത്രണങ്ങളൊക്കെ അനുസരിച്ച് സേവ ചെയ്യാണ്. അതായത് നമ്മൾക്ക് ഇഷ്ടത്തോടെ ചെയ്യല്ല, നമുക്കങ്ങനെ സ്വാഭാവിക സ്നേഹം കൊണ്ട് ചെയ്യുന്നതല്ല. ഗുരു നമ്മളോട്
ആജ്ഞ തന്നിട്ടുണ്ട്, ഇത് ചെയ്യുക, 16 മാല ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക എന്ന് ഗുരു പറഞ്ഞിട്ടുണ്ട്. ഭക്തന്മാര് നമുക്ക് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ഭക്തി വേണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം, അതുകൊണ്ട് ചെയ്യുകയാണ്. അല്ലാതെ നമുക്ക് സ്വാഭാവികമായിട്ടുള്ള സ്നേഹം കൊണ്ട് ചെയ്യുന്ന, സ്വാഭാവിക സ്നേഹം എന്ന് പറഞ്ഞാൽ ഒരു അമ്മയ്ക്ക് കുഞ്ഞിനോടുള്ളത് ആരും പഠിപ്പിച്ചു കൊടുത്ത് നിന്റെ കുഞ്ഞാണ് അതുകൊണ്ട് ഇങ്ങനെ നോക്കണം, അങ്ങനല്ല. അമ്മയ്ക്ക് സ്വാഭാവികമായിട്ട് കുഞ്ഞ് കരയുമ്പോൾ അമ്മ ഏത് അർദ്ധരാത്രിയാണെങ്കിലും അമ്മ എണീക്കും അല്ലേ കുഞ്ഞിനു വേണ്ടി. അത് ആരും പഠിപ്പിച്ചു കൊടുത്ത് ചെയ്യുന്നതല്ല, സ്വാഭാവികമായിട്ട് നാച്ചുറലി സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നതാണ്. അത് രാഗാനുഗമാണ്, ഈ സ്നേഹത്തോടെ നമ്മൾ ചെയ്യുന്നത്. പക്ഷെ വൈദ്യ സാധന എന്ന് പറഞ്ഞാൽ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ച് സേവ ചെയ്യുന്നു. ആത്മീയ ഗുരു നമ്മളോട് ഇൻസ്ട്രക്ഷൻ തന്നു, ആത്മീയ ഗുരുവിന്റെ ഉത്തരവ് അനുസരിച്ച്, അല്ലെങ്കിൽ ആധികാരിക തിരുവെഴുത്തുകളുടെ അല്ലെ ശാസ്ത്രങ്ങൾ ഇത് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നു. അല്ലാതെ എൻ്റെ ഇഷ്ടം കൊണ്ട്, എനിക്ക് സ്വാഭാവിക സ്നേഹം കൊണ്ട് ചെയ്യല്ല, എന്നോട് ഗുരു പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ശാസ്ത്രങ്ങളിൽ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് പാലിക്കുന്നതാണ്, ആ വ്യത്യസ്ത നിയന്ത്രണ തത്വങ്ങൾ പിന്തുടരുന്നതാണ് വൈദ്യ സാധന ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരു അറ്റാച്ച്മെന്റ് ഒന്നുമില്ല ഇതൊക്കെ ചെയ്യാൻ. ഇപ്പൊ രാവിലെ മംഗളാരതി എണീക്കുക എന്ന് പറയുമ്പോൾ ഇത് പറഞ്ഞല്ലോ അതുകൊണ്ട് എണീക്കുന്നു, ആ രീതിയിലായിരിക്കും നമ്മൾ രാവിലെ എണീക്കുക, ഗുരു പറഞ്ഞത് കൊണ്ട്. അതുകൊണ്ട് അതാണ് ഈ ശ്രീല പ്രഭുപാദർ ഈ സെറ്റ് ചെയ്ത 16 മാല ജപിക്കുക, യമനിയമങ്ങൾ പാലിക്കുക, ബുക്ക് വായിക്കുക, ശാസ്ത്രങ്ങൾ വായിക്കുക, നമ്മളെ പ്രീച്ച് ചെയ്യുക, ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് എന്നോട് എൻ്റെ സീനിയർ ഡിവോട്ടീസ് ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ചെയ്യും. ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതെ ചെയ്യുന്നത്. എന്നാൽ രാഗാനുഗ സാധനാ ഭക്തി എന്ന് പറയുമ്പോൾ നാച്ചുറലായിട്ട് എനിക്ക് ആ പറഞ്ഞത് കൊണ്ട് മാത്രമല്ല, എനിക്ക് അതില് ഒരു ആസക്തി, ആ അമ്മയ്ക്ക് കുഞ്ഞിനോട് തോന്നുന്ന ആ വാത്സല്യം ആരും പറഞ്ഞു പഠിപ്പിച്ചുണ്ടായതല്ല, സ്വാഭാവികമായിട്ട് ആ ഒരു സ്നേഹം വരുന്നതാണ്. അതുപോലെ നമുക്ക് ആ ഭക്തി ചെയ്യാൻ സ്വാഭാവികമായിട്ട് വരുന്നതാണ്. സാധനാ ഭക്തിയുടെ മറ്റൊരു ഭാഗമാണ് രാഗാനുഗ എന്ന് വിളിക്കുന്നത്. നിയന്ത്രിത തത്വങ്ങൾ പിന്തുടരുന്നതിലൂടെ ഒരാൾ കൃഷ്ണനോട് അല്പം കൂടുതൽ അടുപ്പം പുലർത്തുകയും സ്വാഭാവിക സ്നേഹത്തിൽ നിന്ന് ഭക്തി സേവനം നടത്തുകയും ചെയ്യുന്ന ഘട്ടമാണ് രാഗാനുഗ. അപ്പൊ ആ നിയന്ത്രണത്തിൽ ആദ്യം നമ്മൾ വൈദ്യ ചെയ്ത് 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 കുറെ കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു സ്വാഭാവിക സ്നേഹം വരും. അപ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ആ വെളുപ്പിനെ എണീക്കുകയും അല്ലെ, പല ഭക്തന്മാരും 2:30-ക്ക് എണീറ്റ് 64 മാല ഡെയിലി ജപിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ആ സ്വാഭാവിക അതിലൊരു അട്രാക്ഷൻ വന്നതുകൊണ്ടാണ് അത് ചെയ്യാൻ സാധിക്കുന്നത്. ഗുരുവിനോടുള്ള നിർദ്ദേശം പാലിക്കണമെന്ന് ഉദ്ദേശിച്ച് മാത്രം ചെയ്യുന്നതല്ല, അവർക്ക് ആ സ്വാഭാവിക സ്നേഹം ഉള്ളിൽ വന്നതുകൊണ്ട് ചെയ്യുന്നതാണ് രാഗാനുഗ സാധനാഭക്തി. അപ്പൊ ഇവിടെ വൈദ്യ സാധനാഭക്തി, ഇവിടെ അതിരാവിലെ എഴുന്നേൽക്കുന്ന ഒരു ഭക്തൻ സ്വാഭാവികമായിട്ട് എഴുന്നേൽക്കുന്നതുണ്ട്, മടിച്ച് എണീക്കുന്നതുണ്ടല്ലേ. അപ്പൊ വൈദ്യ സാധനയിലൊക്കെ എണീക്കണമല്ലോ എന്നും പറഞ്ഞ് എന്നോട് പറഞ്ഞു ചെയ്യാൻ, അതുകൊണ്ട് ചെയ്യുന്നു. അതായത് നമ്മളൊരു കുട്ടിയെ, നമ്മൾ പറഞ്ഞില്ലേ, ഒരു കുട്ടിക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമല്ല, പരീക്ഷയൊക്കെ ആവുമ്പോഴും എന്താ അമ്മ ഇരുന്ന് പറഞ്ഞ് പടി എന്ന് പറഞ്ഞായിരിക്കും ആ കുട്ടി പഠിക്കുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ കുട്ടിക്ക് നമ്മളൊന്നും പറയാതെ തന്നെ അവൻ തന്നെ രാവിലെ എണീറ്റ് അവൻ പഠിക്കാൻ തുടങ്ങും, എല്ലാം ഹോംവർക്ക് ചെയ്യും, അവൻ ക്ലാസ്സിൽ എല്ലാം ശ്രദ്ധയോടെ കേൾക്കും, അവൻ അതിലൊരു താല്പര്യം വന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് അവന് അതിൽ ഇൻട്രസ്റ്റ് വന്ന് കയറി പോകുന്നു. അതാ ആദ്യം നമ്മളൊന്ന് പുഷ് ചെയ്യണം. ആ പുഷിങ് പ്രോസസ്സാണ് വൈദ്യ സാധന. എന്നാൽ അത് കഴിഞ്ഞ് നാച്ചുറലി ചെയ്യുന്നതാണ് രാഗാനുഗ സാധനാ ഭക്തി. കൃഷ്ണന് രാഗമാർഗ ഭക്തി ലോകേ ഗരിതേ പ്രചാരണ. സ്വതസിദ്ധമായ ആകർഷണത്തിന്റെ തലത്തിൽ ലോകത്ത് ഭക്തി സേവനം പ്രചരിപ്പിക്കാൻ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു ചൈതന്യ ചരിതാമൃതത്തിൽ. ഇപ്പൊ ചൈതന്യ മഹാപ്രഭു എല്ലാവർക്കും ആ കൃഷ്ണപ്രേമം വാരി വിതറി കൊടുക്കുകയാണല്ലേ. ചൈതന്യ മഹാപ്രഭുവിന്റെ ആ സ്നേഹം എന്ന് പറഞ്ഞാൽ അതങ്ങ് പ്രേമഭക്തിയാണ്. അപ്പൊ അത് ആ സ്വതസിദ്ധമായിട്ടുള്ള എല്ലാവർക്കും ആ ആകർഷണത്തിലേക്ക് എത്തിക്കാൻ, എല്ലാവരിലും പ്രേമഭക്തി വളർത്താനാണ്, ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ ചൈതന്യ മഹാപ്രഭു വന്നു. ഭഗവാനോട് യാതൊരു അടുപ്പമോ സ്വതസിദ്ധമായ സ്നേഹസേവനമോ ഇല്ലാതിരിക്കുകയും ആത്മീയ ഗുരുവിന്റെ ആജ്ഞയോടുള്ള അനുസരണത്താലെ തിരുവഴുത്തുകളുടെ അനുസൃതമായോ ഒരാൾ ഭഗവാന്റെ സേവനം ഏർപ്പെടുമ്പോൾ അത്തരം നിബന്ധന എന്ത് വിളിക്കും? അതാണ് വൈദ്യഭക്തി. അതായത് അടുപ്പമില്ല, സ്നേഹമില്ല, പക്ഷെ ആജ്ഞ അനുസരിക്കുന്നു, ശാസ്ത്രങ്ങൾ പറഞ്ഞു, അതുകൊണ്ട് ചെയ്യുന്നു.
മരണത്തെ നിർഭയമാക്കാൻ ശുകദേവ ഗോസ്വാമി നൽകിയ വൈദിഭക്തിയുടെ തത്വങ്ങൾ കൃഷ്ണന്റെ ശ്രവണം, ജപം, നിരന്തരമായ സ്മരണ. അപ്പം ഈ മരിക്കാൻ പോകുന്ന സമയത്ത് ശുകദേവ ഗോസ്വാമിയോട് ചോദിക്കുമ്പോൾ, പരിശുദ്ധ മഹാരാജാവ് ചോദിക്കുമ്പോൾ എന്താണ് പറയുന്നത്? 30-ാമത്തെ പേജില് 3-ാമത്തെ പാരഗ്രാഫ് ഒന്ന് വായിക്കാമോ? 30-ാമത്തെ പേജില് 3-ാമത്തെ പാരഗ്രാഫ്. ശുകദേവ ഒടുവിൽ പരീക്ഷിത്തിനോട് ഇങ്ങനെ പറഞ്ഞു: രാജാവേ, അടുത്ത ആഴ്ച മരണത്തെ നേരിടാൻ ഭയമില്ലാത്തവനായി തീരണമെങ്കിൽ വാസ്തവത്തിൽ എല്ലാവർക്കും മരണഭയമുണ്ട്. ഒട്ടും വൈകാതെ ശ്രവണ, സ്മരണ, കീർത്തനങ്ങളിലൂടെ ഈശ്വരനെ ഭജിച്ചുകൊള്ളൂ. ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഉരുവിട്ടും കേട്ടും കൃഷ്ണനെ സദാ ധ്യാനിക്കുന്നവന് മരണഭയം ഉണ്ടാവില്ല. മരണമാകട്ടെ ഏത് സമയത്തും വന്നു ചേരാവുന്നതാണ് താൻ. ഹരേ കൃഷ്ണ. അതാണ് ആ ശ്ലോകം. എന്തായിരുന്നു ആ ശ്ലോകം? തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരി. ആ ശ്ലോകം ഇല്ലേ? ശ്രോതവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ച. ആ ശ്ലോകം അതാണ് പറയുന്നത്. ശ്രോതവ്യം, കീർത്തനം, ശ്രവണം, സ്മരണം, ഈശ്വരനെ ഭജിക്കുക. അതാണ് ചെയ്യേണ്ടത് അല്ലെ? ശുകദേവ ഗോസ്വാമി പറഞ്ഞു കൊടുത്തത്. നിരന്തരമായിട്ടുള്ള കൃഷ്ണന്റെ ശ്രവണം, ജപം, സ്മരണം. അത് തന്നെ, ഈ ശ്ലോകം തന്നെ. സ്മർത്തവ്യ സതതം വിഷ്ണു. ഇതല്ല ആ പറഞ്ഞ ശ്ലോകം വേറെയാണ്. അപ്പൊ ഇനി എന്തിനാണ് നമ്മൾ ഈ സാധനയൊക്കെ ചെയ്യുന്നത്? നമ്മളെ കൊണ്ട് നിർബന്ധിച്ച് എന്തിനാ ഇത് ചെയ്യുന്നത്? ഒരേ ഒരു തത്വത്തിലേക്ക് കൊണ്ടെത്തിക്കാനാണ്. ആ തത്വം എന്താണ്? സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോന ജാതുകൃത്. അതായത് സദാസമയം കൃഷ്ണനെ സ്മരിക്കുക, ഒരിക്കലും കൃഷ്ണനെ മറക്കാതിരിക്കുക. ഇതാണ് ആ തത്വം. ഒരു സാഹചര്യത്തിലും ഭഗവാനെ മറക്കാതെ എങ്ങനെയെങ്കിലും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എല്ലായ്പ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ ഇതെല്ലാ നിയന്ത്രണ തത്വങ്ങളിലും ഏറ്റവും അടിസ്ഥാനമാണ്. അപ്പൊ ഈ നിയന്ത്രണങ്ങളൊക്കെ ചെയ്യുന്നത് ഏതിലേക്ക് എത്തിക്കാനാണ്? സദാസമയം കൃഷ്ണനിൽ മുഴുകിയിരിക്കാൻ, ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കാൻ. അപ്പൊ എപ്പോഴും ഓർക്കുക, ഒരിക്കലും മറക്കാതിരിക്കുക. ഇതാണ് ആ രണ്ട് തത്വം. സ്മർത്തവ്യ സതതം വിഷ്ണുർ വിസ്മർത്തവ്യോന ജാതുചിത്. ഈ ലളിതമായ ക്രമത്തിലും നിരോധനത്തിലും എല്ലാ നിയന്ത്രണ തത്വങ്ങളും പൂർണ്ണമായി കാണുന്നു. ഇതിലേക്ക് എത്തിക്കാനാണ് നമുക്ക് ഗുരു ഇതൊക്കെ ചെയ്യണം എന്ന് പറയുന്നത്. സർവേ വിധി നിഷേധാസ്യോർ ഏതയോരേവ കിങ്കര. ആ ശ്ലോകത്തിന്റെ ബാക്കി ഭാഗമാണ്. ഈ ഉത്തരവ് പാലിക്കുകയാൽ മറ്റെല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും യാന്ത്രികമായി പരിധിയിൽ വരും. മറ്റെല്ലാ നിയമങ്ങളും ചട്ടങ്ങളും ഈ ഒരു അടിസ്ഥാന തത്വത്തിന്റെ സഹായികളോ സേവകരോ ആയി പരിഗണിക്കണം. അപ്പൊ നമ്മൾ ഈ നിയമങ്ങളൊക്കെ ചെയ്യുന്ന ഇത്രയേ ഉള്ളൂ. ഇതിനു വേണ്ടിയാണ്. പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സ്മർത്തവ്യ സതതം വിഷ്ണുർ. എപ്പോഴും ഭഗവാനെ ഓർക്കുക. വിസ്മർത്തവ്യാന ജാതുകൃത്. ഒരിക്കലും ഭഗവാനെ മറക്കാതിരിക്കുക, മറക്കരുത്. ഇതിലേക്ക് വരുത്താനാണ് നമ്മൾ ഈ ചിട്ടകളൊക്കെ നിയമങ്ങളും ഒക്കെ ചെയ്യുന്നത്. അതല്ല, ആ നിയമങ്ങളൊക്കെ ഇതിനെ സഹായിക്കാൻ വേണ്ടിയാണ്. ഭഗവാനെ എപ്പോഴും ഓർക്കാനും മറക്കാതിരിക്കാനും വേണ്ടിയാണ് ഈ നിയമങ്ങളൊക്കെ നമ്മൾ പാലിക്കുന്നത്. അപ്പൊ ഇതാണ് എസെൻസ്. റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, 4 നിയമങ്ങൾ, ഇതൊക്കെ എന്താണ് എസെൻസ്? എപ്പോഴും ഭഗവാനെ സ്മരിക്കാനായിട്ട്. അപ്പൊ ഭഗവാനെ നമ്മൾ നാമം ജപിക്കുക, ഇതെല്ലാം ചെയ്യുന്നത് ഭഗവാനെ സ്മരിക്കുന്നു, ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നു. ആ ഒരു ഉദ്ദേശം. തീരാറായി. അടുത്തത് ഇത്രേ സ്ലൈഡിലേ ഉള്ളൂ. ഇനി നമുക്ക് ബുക്കിനകത്ത് ഇനി കുറച്ച് പേജുകൾ ഉണ്ടല്ലോ, അവിടെയൊക്കെ പറഞ്ഞിരിക്കുന്നത് ഈ വർണ്ണാശ്രമ ധർമ്മത്തെ കുറിച്ചാണ് കേട്ടോ. അപ്പൊ അതൊന്ന് വായിച്ചാൽ മതി. 4 വർണ്ണങ്ങളും 4 ആശ്രമങ്ങളും ഏതൊക്കെയാണ്? 33-ാമത്തെ പേജില്ലേ? നമ്മളിപ്പോ 32-ാമത്തെ പേജ് വരെയുള്ള കാര്യങ്ങൾ എല്ലാം സ്ലൈഡിൽ പറഞ്ഞിട്ടുണ്ട്. 33-ാമത്തെ തൊട്ട് ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ എളുപ്പമാണ്. 4 വർണ്ണം 4 ആശ്രമം. ഏതൊക്കെയാണ് 4 വർണ്ണം 4 ആശ്രമം? പറഞ്ഞോളൂ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രര്.
ആ സന്യാസം, ബ്രഹ്മചര്യം വാനപ്രസ്ഥം ബ്രഹ്മചര്യം, ഗൃഹസ്ഥം, വാനപ്രസ്ഥം, ഗൃഹസ്ഥാശ്രമം സന്യാസം. സന്യാസം ഇതൊക്കെ ഓരോന്നും എന്താണെന്ന് പറയുന്നു. പിന്നെ ഈ എന്താ ഭഗവാന്റെ വിരാട് രൂപത്തിൽ നിന്നാണ് ഇതെല്ലാം വന്നേന്ന് പറയുന്നു. അപ്പൊ ഓരോന്നും ഏതൊക്കെ ഭഗവാന്റെ ഏത് ഭാഗത്ത് നിന്ന് വരുന്നു ഇതൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഈ പറയുന്ന വർണ്ണാശ്രമ ധർമ്മം എല്ലാം എന്താണ്? ഈ ധർമ്മത്തിന്റെ എല്ലാം ഉദ്ദേശം ഒന്നേ ഉള്ളൂ. ഏതാണ് ഉദ്ദേശം? ഈ വർണ്ണാശ്രമ ധർമ്മം എല്ലാം വെച്ചിരിക്കുന്ന എന്തിനാണ്? സ്മർത്തവ്യ ഈ ഭഗവാനിലേക്ക് എത്താൻ വേണ്ടിയാണ് ഇങ്ങനെ വർണ്ണാശ്രമമൊക്കെ വെച്ചത്. അത് ഏത് വർണ്ണത്തിലും ഏത് ആശ്രമത്തിലുള്ള വ്യക്തിയും ചെയ്യേണ്ട ഒന്ന് എന്താണ്? ഈ ഭക്തിയിൽ വരിക, ഭഗവാനിലേക്ക് എത്തുക. പിന്നീട് ഇവിടെ പറയുന്നുണ്ട് ഈ ഓരോരുത്തരുടെയും കടമ എന്താണ് അല്ലെ? ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? ഒരു ക്ഷത്രിയൻ എന്ത് ചെയ്യണം? ബ്രാഹ്മണൻ എന്താണ് ചെയ്യേണ്ടത്? ഇതെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കലിയുഗത്തിന്റെ അവസ്ഥ ഷണ്ഡരുടെ യുഗമാണ്. ആരും സ്വധർമ്മം അനുഷ്ഠിക്കുന്നില്ല. താൻ ബ്രാഹ്മണനാണെന്ന് അല്ലെങ്കിൽ ക്ഷത്രിയനാണെന്ന് ഓരോരുത്തരും കൊട്ടിഘോഷിക്കുന്നു. സത്യത്തിൽ ഇവരാരും തന്നെ ഒരു നിലയും ഇല്ലാത്തവരാണ്. ഇവർക്ക് ആർക്കും ഭഗവാനുമായി ബന്ധമില്ല. കാരണം ഇവർക്ക് കൃഷ്ണാവബോധമില്ല. അല്ലെ? ഇപ്പം ആരും ഈ വർണ്ണാശ്രമ സിസ്റ്റം ഒന്നും ഫോളോ ചെയ്യുന്നില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ അവര് ജന്മം കൊണ്ട് അഹങ്കരിക്കുകയാണ്. ഞാൻ ബ്രാഹ്മണനാണ്, ക്ഷത്രിയനാണെന്നുള്ള ജന്മം കൊണ്ട്. പക്ഷെ അവർ അതിന്റെ ഗുണങ്ങളൊന്നും കാണിക്കുന്നില്ല. എന്താണ് ഇത്? ഈ ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും ഏത് ജാതി, ഏത് വർണ്ണത്തിലും ഏത് ആശ്രമത്തിലായാലും അവൻ ചെയ്യേണ്ട എന്താണ്? കൃഷ്ണാവബോധം ചെയ്യണം. ഈ യുഗത്തിൽ നമ്മളിപ്പോ ആ കൃഷ്ണാവബോധം ഭഗവാനിലേക്ക് എത്താനുള്ള വഴി, ആ സങ്കീർത്തന യജ്ഞം ചെയ്യണം. അതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ ഇവരാരും കൊട്ടിഘോഷിക്കുകയാണ് ഞാൻ ബ്രാഹ്മണനാണ്. പക്ഷെ ഇവർക്കാരും ഒരു നിലയിലും ഇല്ലാത്തവരാണ് എന്ന് ഇതിൽ പറയുന്നു. പിന്നെ 37ാമത്തെ പേജിൽ അവസാനം ഇവിടെ പറയുന്നത് എന്താണ്? ഒരു യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന് വേണ്ടി ക്രമമായി ചെയ്യുന്ന ഏത് സേവനവും ഒരു ഗുരുവിനെ ശുദ്ധമായ ഭഗവത് പ്രേമത്തിൽ ചെയ്യുന്ന സേവനത്തിന്റെ തലത്തേക്ക് ഉയർത്തുന്നു. അപ്പോ നമ്മളെ ആ ശുദ്ധ പ്രേമത്തിൽ എത്തിക്കാനായിട്ട് ഒരു യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവാനു വേണ്ടി ക്രമമായി ചെയ്യേണ്ടതാണ് സേവനം. ബാക്കി ഉള്ളത് വായിച്ചാല് നമ്മളെ ഈ വർണ്ണാശ്രമ ധർമ്മത്തിന്റെ ചില കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറയുന്നത്. അതിന്റെ എസൻസ് ഇത്രയേ ഉള്ളൂ. ഏത് വർണ്ണത്തിൽ ഏത് ആശ്രമം ആയാലും ആ തത്വത്തിലേക്ക് എത്തണം. സ്മർത്തവ്യ സതതം വിഷ്ണു വിസ്മർത്തവ്യന ജാതകൃത്. എല്ലാം റൂൾസ് ആൻഡ് റെഗുലേഷനും അതിലേക്ക് കൊണ്ടെത്തിക്കാനാണ്. ഭഗവാന്റെ അതില്ലാതെ, ഈ കൃഷ്ണാബോധം ഇല്ലാതെ ഈ വർണ്ണാശ്രമ വ്യവസ്ഥ ഫോളോ ചെയ്യുന്നത് വെറുതെയാണ്. അതിൽ ഒരു പ്രയോജനവും ഇല്ല. അതാണ് പറയുന്നത്. ഇതാണ് നമ്മളുടെ അധ്യായം 2. അപ്പോ അധ്യായം 2 നമ്മൾ സാധനാഭക്തിയെ കുറിച്ച് പറഞ്ഞു അല്ലെ? സാധനാഭക്തിയിൽ വൈദ്യ സാധനാഭക്തിയാണ് കോൺസെൻട്രേറ്റ് ചെയ്ത്. അപ്പൊ ഒരു എക്സാമ്പിൾ പറയാമോ? വൈദ്യ സാധന ഭാഗവതത്തിൽ വൈദ്യ സാധനാഭക്തി ചെയ്ത് പ്രേമഭക്തിയിൽ എത്തിയത് ആരൊക്കെയാണ്? ആദ്യം നിയമങ്ങളൊക്കെ പാലിച്ച് ചെയ്തത് ആരൊക്കെയാണ്? പറഞ്ഞോളൂ, എളുപ്പമാണ്. ഒരു ഭക്തിയും ഇല്ലായിരുന്നു, പക്ഷെ അവർക്ക് ഗുരു പറഞ്ഞു കൊടുത്തു ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യൂ. അപ്പൊ അവര് ശുദ്ധ ഭക്തരായി. വാൽമീകി മഹർഷി, നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം അല്ലേ? പിന്നെ മൃഗാരി അല്ലെ? മൃഗാരിയുടെ മൃഗങ്ങളെ പകുതി കൊന്ന് മൃഗാരി. പിന്നെ നമ്മളെ ധ്രുവന് ഭക്തി ചെയ്തല്ലോ, ധ്രുവ മഹാരാജ്. പിന്നെ നാരദന്റെ കഴിഞ്ഞ ജന്മം അല്ലെ? നാരദ മഹർഷി ആ ശൂദ്ര സ്ത്രീയുടെ മകനായിട്ട് ജനിച്ചു. ഭക്തി വേദാന്തരുടെ ആ സഹവാസം കൊണ്ട് പിന്നീട് കുട്ടിയുടെ അമ്മ മരിച്ചതിന് ശേഷം അവര് പറഞ്ഞു കൊടുത്ത ആ നിർദ്ദേശം വെച്ച് കുട്ടി സാധനാഭക്തിയാണ് ചെയ്തത് അല്ലെ? യാത്ര ചെയ്ത് ഭഗവാനെ ധ്യാനിക്കുന്നു. അപ്പൊ ഇവരൊക്കെ വൈദ്യ സാധനയിലൂടെ ഭഗവാന്റെ ഭക്തിയിലെത്തിയ എക്സാമ്പിൾസ് ആണ്. ഇനി വേറൊരു കാര്യം, അതായത് നമ്മള് സാധന ഭക്തി ചെയ്യുന്നത് അവസാനം ഏതിലേക്ക് എത്താനാണ്? നമ്മളുടെ ഗോൾ എന്താണ്? ഏത് ഭക്തിയിൽ എത്തണം? പ്രേമഭക്തിയിൽ എത്താനാണ്. പക്ഷെ അതിന്റെ ഇടയിൽ ഒരു ഭാവഭക്തി ഉണ്ട്. അതെന്താണ്? എന്തുകൊണ്ടാണ് അതിന്റെ ഇടയിൽ ഒരു ഭാവഭക്തി വന്നത്? നമുക്ക് നേരെ സാധനം ഇനി ഡയറക്റ്റ് അങ്ങും പ്രേമയിൽ പോയാ പോരെ? അതെന്താന്ന്
കാരണം നമുക്ക് ആ, ഈ പാപമാണോ പ്രശ്നം അതോ അപരാധമാണോ? ഏതാണ് പ്രോബ്ലം? പാപം അപരാധം. ചെയ്യുന്നതാണോ? അപരാധം. അപരാധം എന്ന് അപരാധം. പറയുന്നത് പാപത്തിനേക്കാളും ഡേഞ്ചർ ആണല്ലേ. പാപം എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഇല്ലാതാക്കാൻ പല വഴികളുണ്ട് അല്ലേ. ഇപ്പം നമ്മളിപ്പോ ഗംഗാ സ്നാനം ചെയ്താൽ നമ്മുടെ പാപങ്ങൾ ഇല്ലാതാകും എന്ന് പറയുന്നു. പിന്നെ നാമം ജപിക്കുമ്പോൾ എത്രയോ പാപങ്ങൾ ഇല്ലാതാകുന്നു. പിന്നെ നമ്മൾ തുളസിക്ക് പ്രദക്ഷിണം ചെയ്യുമ്പോൾ എന്താ പറയുന്നത്? യാനി കാനി ചാപ്പാപ്പാനി ബ്രഹ്മഹത്യതി, ബ്രാഹ്മണനെ വധിച്ച ആ, പാപം പോലും ഇല്ലാതാകുന്നു എന്ന് പറയുന്നു അല്ലെ. പിന്നെ ഭഗവാന്റെ ചരണാമൃതം കഴിക്കുമ്പോൾ നമ്മൾ 100 ജന്മങ്ങൾ ചെയ്ത പാപങ്ങളെ കഴുകിക്കളയുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ പാപങ്ങൾ ചെയ്താൽ അത് മാറാൻ വലിയ കുഴപ്പമില്ല. അത് പെട്ടെന്ന് നമുക്ക് മാറ്റാൻ സാധിക്കും. അത് ക്ലേശാഗ്നി, നമ്മൾ ഭക്തിയുത സേവനത്തിന്റെ ഓരോ പ്രക്രിയ ചെയ്യുമ്പോൾ അത് ആ ക്ലേശങ്ങൾ ഇല്ലാതാവും. പക്ഷേ അപരാധം എന്ന് പറഞ്ഞാൽ പല അപരാധമുണ്ട്. സേവാ അപരാധം, നാമ അപരാധം, വൈഷ്ണവ അപരാധം. അതിലേറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള അപരാധം ഏതാണ്? നമ്മൾ ഏറ്റവും സൂക്ഷിക്കേണ്ട വൈഷ്ണവ അപരാധം. ഈ വൈഷ്ണവ അപരാധം എന്ന് പറഞ്ഞാൽ, അപരാധം എന്ന് പറഞ്ഞാൽ രാധാറാണിയുടെ കാരുണ്യം, രാധാറാണിയുടെ കാരുണ്യം ഇല്ലാതാകുക എന്നാണ് അതിന്റെ അർത്ഥം. നമ്മളപ്പോ ഒരു ഭക്തന് ഇടയിൽ ഭക്തനോട് നമ്മൾ എന്തെങ്കിലും അപരാധം ചെയ്താൽ നമ്മളുടെ ഭക്തിയിൽ നിന്ന് താഴോട്ട് പോകും. അപ്പൊ ആ അപരാധം, അതിനെക്കുറിച്ച് നമ്മൾ ഇനി വരുന്ന ചാപ്റ്റേഴ്സിൽ, അപരാധം വലിയ ഒരു ഭക്തിയുടെ ആ പാതയിലെ വലിയ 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 കല്ലുകളാണ്. അതിനെ തടക്കല്ലുകളാണത്. അപ്പൊ ഈ ഭാവഭക്തി എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനെ ഭക്തിയിൽ ഉയർന്ന് പ്രേമയിലെത്തുന്നതിന് തൊട്ടു മുമ്പുള്ള സ്റ്റേജാണ് ഭാവഭക്തി. ഈ ഭാവഭക്തിയിൽ വരാൻ കാരണം അവിടെ ചെറുതായിട്ട് അപരാധം ചെയ്തതിന്റെ ഒരു കണിക അവിടെ ഉണ്ട്. ആ അപരാധത്തിന്റെ ഒരു ഭാഗം കിടക്കുന്നത് കൊണ്ടാണ് നമ്മൾ ആ ഭാവയിൽ കുറച്ച് നാൾ നിൽക്കേണ്ടി വരുന്നത്. പിന്നീട് ആ ചെറിയ തോതിലുള്ള ആ അപരാധവും ഇല്ലാതായാൽ മാത്രമേ പ്രേമത്തിലേക്ക് കടക്കത്തുള്ളൂ. അപ്പൊ ആ വൈഷ്ണവ അപരാധം ചെയ്തതിന്റെ ഒരു ചെറിയ കണിക കിടക്കുന്നത് കൊണ്ട് നമ്മൾ ഭാവ സ്റ്റേജിൽ വരുന്നു. അപ്പൊ ആ ഭാവ സ്റ്റേജിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് അനുഭവിക്കേണ്ടി വരും. ഇപ്പൊ പ്രേമത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പുള്ള സ്റ്റേജാണ്. അപ്പൊ അത് ഒരു പ്രേമത്തിലെത്താനുള്ള ഒരു ബ്ലോക്കാണ് ആ അപരാധം പൂർണ്ണമായിട്ട് 100% മാറിയിട്ടില്ല. ഒരു ചെറിയ പെർസെൻറ്റേജ് അപരാധം ബാക്കി നിൽക്കുന്നത് കൊണ്ടാണ് ആ ഭാവ എന്നുള്ള ഒരു സ്റ്റേജ് വരുന്നത്. എല്ലാരും ഈ സ്റ്റേജ് കഴിഞ്ഞേ പോകത്തുള്ളൂ അല്ലേ. സാധന ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും തീർച്ചയായിട്ടും ഒരുപാട് അപരാധങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയൊക്കെ വരും. അപ്പോ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു അപരാധവും ചെയ്യലോട്ട് പോകരുത്. നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്, ഒരു വൈഷ്ണവനോട് അപരാധം ചെയ്താൽ അത് നമ്മളെ ഭക്തിയെ ഇല്ലാതാക്കും. പല ഭക്തന്മാരും ഈവൻ ബ്രാഹ്മൺ ഈ ദീക്ഷ എടുത്ത് 20-35 വർഷം നാമം ജപിച്ചവര്, ചിലരൊക്കെ നാമജപവും 16 മാല ജപമേ ഇല്ലാതെ നിർത്തിപ്പോയിട്ടുണ്ട്. അതിനുള്ള റീസൺ എന്തോ ഒരു അപരാധം വന്നിട്ടുള്ളത് കൊണ്ടാണ്. അവർക്ക് ഭക്തിയിലുള്ള രുചി ഇല്ലാതായി പോകും. എന്തെങ്കിലും ഒരു പ്രശ്നം ജീവിതത്തിൽ വന്നാലോ ഇത്രയും നാൾ ഞാൻ ഇതൊക്കെ ചെയ്തിട്ട് എന്താ പ്രയോജനം എന്നുള്ള തോന്നലൊക്കെ വരും അവർക്ക്. ആ തോന്നലൊക്കെ വരിക എന്ന് പറഞ്ഞാൽ ആ രാധാറാണിയുടെ കാരുണ്യം നമ്മളെ അടുത്തുനിന്ന് പോകുന്നോണ്ടാണ്. അപ്പൊ നമ്മൾ എപ്പോഴും ഭയപ്പെടേണ്ട ഒരെണ്ണമാണ് നമ്മുടെ ഭക്തി ജീവിതത്തില്. നമ്മൾ എപ്പോഴും പേടിക്കേണ്ട ഒന്നാണ് അപരാധം. അതുകൊണ്ടാണ് ഈ ഭാവഭക്തി ഇടയ്ക്ക് വരുന്നത്. അപ്പൊ ഇതൊക്കെ നമ്മൾ ഇനി വരുന്ന അധ്യായത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. ഹരേ കൃഷ്ണ. അപ്പൊ നാളെ നമ്മൾ 3-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് നമ്മൾ സാമാന്യ ഭക്തി കഴിഞ്ഞു. സാധനാ ഭക്തി 2 തൊട്ട് 16 വരെയുള്ള അധ്യായമാണ് സാധനാ ഭക്തി. ഇനി അങ്ങോട്ടൊക്കെ കൊച്ചു കൊച്ചു ചാപ്റ്റേഴ്സ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് 1, 2 ഒക്കെ ഒന്നിച്ചൊക്കെ എടുക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. ഇനിയും പറയൂല മാതാജി? എന്തോ പ്രഭു? ഇപ്പം പറഞ്ഞില്ലേ കാര്യങ്ങളില്ലേ, അപരാധത്തിന്റെ ആ കാര്യങ്ങൾ? ആ അത് ഇനിയും പറയും അല്ലേ? പറയും ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്കൊരു ചാപ്റ്റർ തന്നെ ഉണ്ട്. വളരെ കാര്യമായിട്ട് അറിയേണ്ട കാര്യങ്ങളാണ്. അതെ അത് വളരെ ഒരുപാട് ആൾക്കാർ പ്രധാനമാണ്. ഈ ഭക്തിയിൽ വന്നിട്ട് ഒരുപാട് കാലം ചെയ്തതിനു ശേഷം പോയി കളയുന്നുണ്ട്. അതെ അങ്ങനെയുള്ളവരെ പ്രഭുവിനെ അറിയാം അല്ലേ. ഒരുപാട് നമുക്കറിയാം. അതെ വർഷങ്ങളായിട്ട് ചെയ്തിട്ട് പിന്നെ മാറിപ്പോകുന്ന ആൾക്കാരുണ്ട്. മാറിപ്പോയവരുണ്ട്. അതാണ്.
അതുകൊണ്ട് നമ്മളത് ഭയപ്പെടേണ്ട ഒന്നാണ്. നമ്മൾ എപ്പോഴും അത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ഞാൻ വേറെ ലെക്ചേഴ്സിൽ കേട്ട കാര്യങ്ങളും എല്ലാം പറയാം കേട്ടോ, ശരി ആ മതി. ടോപ്പിക്ക് വരുമ്പോൾ. ഉം. ഹരേ കൃഷ്ണ. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, എനിക്ക് ഒരു യോഗ്യതയില്ല. കേട്ടത് പറയുന്നു, അത്രേ ഉള്ളൂ. അതാണ് എന്റെ യോഗ്യത എന്ന് പറയാൻ. അത് കേട്ടത് പറയാൻ കഴിയുന്നതാണ് മാതാജി യോഗ്യത. അല്ലാതെ നമുക്കൊരു റിയലൈസേഷനോ ഒന്നും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഈ ഇരിക്കുന്ന ക്ലാസ്സിലിരിക്കുന്ന. ഞാൻ എപ്പോഴും വിചാരിക്കും എനിക്ക് എന്ത് യോഗ്യതയാണ് ക്ലാസ്സിലിരിക്കുന്ന ഭക്തന്മാരുടെ മുമ്പിൽ ഇരിക്കാൻ പോലും എനിക്ക് യോഗ്യതയില്ല. പിന്നെ കേട്ടത് ഒരു തത്തയെ പോലെ കേട്ടത് പറയാം, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഹരേ കൃഷ്ണ. പ്രഭു ഹരേ കൃഷ്ണ, ഹരി പോലെ. അല്ലെ എസ് എഴുതാനുള്ള ക്വസ്റ്റ്യൻ അയച്ചേക്കാം കേട്ടോ, ഗ്രൂപ്പിൽ ഇട്ടേക്കാം. ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ അപ്പൊ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ, പ്രണാം. ഹരേ കൃഷ്ണ മാതാജി, പ്രണാം. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ പ്രണവം. വാഞ്ചാ നമ്മുടെ ഇതിന്റെ പ്ലേലിസ്റ്റും കൂടെ ഞാൻ അയക്കാം കേട്ടോ. ഇതുവരെ